നിത്യാനന്ദം മഹന്നവമി സർവാനന്ദകരം പരം ഹരിനാമ പദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവതന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമേ ഹർഷി നമോ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി. നമസ്തേ സാരസ്വതി ദേവി ഗൗരവാണി പ്രചാരണ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധരം. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈതഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വിവേകചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. പ്രഭുപാദ് ജയ. ഹരേ കൃഷ്ണ. അധ്യായം 4 അതീന്ദ്രിയ ജ്ഞാനം. മന്ദജി സ്ക്രീന് കാണാലോ അല്ലെ? ഹരേ കൃഷ്ണ പ്രഭുജി കാണാം. ഹരേ കൃഷ്ണ. ആദ്യമായിട്ട് ഭഗവത്ഗീതയുടെ ഉത്ഭവത്തെ കുറിച്ചിട്ട് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ജ്ഞാനത്തിന്റെ ഉത്ഭവത്തെ കുറിച്ച് പറയുന്നു. നമ്മളിപ്പോൾ പഠിക്കുന്നത് എന്താണ്? 5000 വർഷങ്ങൾക്ക് മുന്നേ അല്ലെ ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനന് ഉപദേശിച്ചു കൊടുത്തിട്ടുള്ളതാണ് ഈ ഭഗവത്ഗീത അല്ലെ. എന്നാല് അതല്ല, ഭഗവാൻ അതിന്റെ ആരംഭത്തെ കുറിച്ചിട്ട് ഭഗവാൻ പറയുന്നു. എന്താണ് ഇത്? 12,04,00,000 വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഈ ജ്ഞാനം വിവസ്വാനെന്ന സൂര്യദേവന് ഭഗവാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഭഗവാൻ പറയുന്നു ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ. ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വദേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻമനവേ പ്രാഹ മനോരിക്ഷാകവേ ബ്രവീത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശപിതാവായ മനുവിനും മനു ഇക്ഷാകുവിനും ഉപദേശിച്ചു. ഭഗവാൻ പറയുന്നു, ഈ സനാതനമായ യോഗത്തെ, ഈ അതീന്ദ്രിയമായ ജ്ഞാനം വിവസ്വാൻ എന്ന സൂര്യദേവനെ ഉപദേശിച്ചു കൊടുത്തു എന്ന് പറയുന്നു. പിന്നീട് വിവസ്വാൻ ഈ മനുഷ്യവംശത്തിന്റെ തന്നെ പിതാവായിട്ടുള്ള മനുവിനും മനു ഇക്ഷാകുവിനും ഉപദേശിച്ചു. അപ്പോ 12,04,00,000 വർഷങ്ങൾക്ക് മുന്നെയാണ് വിവസ്വാൻ എന്ന സൂര്യദേവനെ ഭഗവാൻ ഈ ഉപദേശങ്ങൾ നൽകിയിട്ടുള്ളത്. അപ്പോ 5000 വർഷങ്ങൾക്ക് മുന്നേ അല്ല അല്ലെ. അതിന്റെ കാരണം ഭഗവാൻ ഇനി അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. ഏവം പരമ്പര പ്രാപ്തമിമം രാജർഷയോ വിദു സകാലേനേഹ മഹദായോഗോ നഷ്ടപരന്തപ. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടപ്രായമാവുകയും ചെയ്തു. അപ്പോ ഈ രാജർഷി പരമ്പര എന്ന് പറയുന്നു, വിവസ്വാൻ മനുവിന് പറഞ്ഞു കൊടുത്തു, മനു ഇക്ഷാകുവിന്, അങ്ങനെ വരുന്ന ആ രാജർഷി പരമ്പര കാലക്രമേണ ആ ശൃംഖല മുറിഞ്ഞുപോയി എന്ന് പറയുന്നത്, അത് നഷ്ടപ്പെട്ടു. അപ്പോ പിന്നീട് അതുകൊണ്ടാണ് വീണ്ടും 5000 വർഷങ്ങൾക്ക് മുന്നേ അർജുനനെ ഈ ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തത്. ഭഗവാൻ നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ ഉപദേശങ്ങൾ തന്നിട്ടുള്ളത്. അർജുനനെ വേണ്ടിയിട്ടല്ല, അർജുനനെ ഒരു നിമിത്തമാക്കി എന്ന് മാത്രമേ ഉള്ളൂ, ഒരു കാരണമാക്കി എന്ന് മാത്രമേ ഉള്ളൂ. അർജുനൻ യഥാർത്ഥത്തിൽ ഭഗവാന്റെ നിത്യ സേവകനാണ്. നമ്മുടെ ആ ഗോലോക ചാർട്ട് കാണിക്കുമ്പോൾ അതിൽ കാണും, ഗോലോക വൃന്ദാവനത്തില് രാധാകൃഷ്ണന്മാർക്ക് നിത്യവും സേവനം ചെയ്യുന്ന അനേകം ഗോപികമാരൊക്കെ ഉണ്ട്, അനേകം സഖിമാരുണ്ട്. അതിലെ പ്രധാനപ്പെട്ട 8 സഖിമാരുണ്ട്, അഷ്ടസഖികൾ എന്ന് പറയും. അതിലുള്ള വിശാഖ സഖിയാണ് അർജുനൻ. ഈ ഭഗവാന്റെ കൂടെ ലീലകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ അവതരിച്ചിട്ടുള്ളതാണ്. അപ്പോ അർജുനന് ഈ ജ്ഞാനമൊക്കെ ഉണ്ട്. എന്നാൽ അർജുനനെ ഭഗവാന്റെ തന്നെ ആ യോഗമായ അല്പസമയത്തേക്ക് ആ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ സൃഷ്ടിച്ചതാണ്. ഭഗവാന് വേണമെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ ഈ യുദ്ധം ചെയ്ത് എല്ലാവരെയും വധിക്കാൻ സാധിക്കും അല്ലെ.
ഭഗവാന്റെ തന്നെ എന്താണ് അവതാരമായിരുന്നു, പരശുരാമനായിട്ട് അവതരിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. എത്രയോ അശ്വനി പടകളെയൊക്കെ ഒറ്റയ്ക്ക് തന്നെ നിഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോ ഭഗവാൻ ഒറ്റയ്ക്ക് തന്നെ എല്ലാം സാധിക്കും. എന്നാല് എങ്ങനെയാണ് ഈ യുദ്ധമൊക്കെ ജയിച്ച് അങ്ങനെയാണെങ്കിൽ ഭഗവത്ഗീത ഇവിടെ പറഞ്ഞു കൊടുക്കാൻ നമുക്കൊന്നും ലഭിക്കില്ല അല്ലെ. അപ്പൊ ഭഗവാൻ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കി ഈ ഭഗവത്ഗീത ഉപദേശിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് നമുക്കൊക്കെ ഇന്നും ഈ ഭഗവത്ഗീത പഠിക്കാൻ സാധിക്കുന്നത് അല്ലെ. ഭഗവാൻ പറഞ്ഞു മുന്നേ ഉണ്ടായിരുന്നു 12,04,00,000 വർഷങ്ങൾക്ക് മുന്നേ ഈ വ്യവസാനം എന്ന സൂര്യദേവന് പറഞ്ഞു കൊടുത്തു. എന്നാൽ പിന്നീട് ആ ശൃംഖല മുറിഞ്ഞുപോയി, അത് നഷ്ടപ്രായമായി. അപ്പൊ അതാണ് വീണ്ടും 5000 വർഷങ്ങൾക്ക് മുന്നേ അർജുനനിലൂടെ നമുക്കൊക്കെ ഈ ഉപദേശം ലഭിച്ചത്. അപ്പോ ഇവിടെ ഒരു പിക്ചർ കാണാം. മരത്തിലൊക്കെയുള്ള പഴുത്ത ഫ്രൂട്ട്സ് ഒക്കെ അല്ലെ, അതൊക്കെ പറിച്ച് നമ്മൾ താഴേക്കിടുകയാണെങ്കിൽ അതൊക്കെ കേടുവരും അല്ലെ. എന്നാല് അത് കൈമാറി താഴെ എത്തിക്കുകയാണെങ്കിൽ അത് കേടുകൂടാതെ. അതുപോലെ ആ ഗുരു പരമ്പരയിൽ കൂടി ഈ ജ്ഞാനം ലഭിക്കുമ്പോഴേ നമുക്കത് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനും അറിയാനും ഒക്കെ കഴിയും. അപ്പോ അങ്ങനെയുള്ള ആ ഗുരു പരമ്പരയെ കുറിച്ച് പറയുന്നു. അപ്പോ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, 4 സമ്പ്രദായമാണ് ഉള്ളത്. ബ്രഹ്മസമ്പ്രദായം, കുമാര സമ്പ്രദായം, ശ്രീ സമ്പ്രദായം, രുദ്ര സമ്പ്രദായം. ശാസ്ത്രത്തിൽ ഈ 4 സമ്പ്രദായങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ആ 4 സമ്പ്രദായങ്ങളിൽ വരുന്ന ഗുരു പരമ്പരയിൽ വരുന്നവരിൽ നിന്ന് നമ്മൾ ജ്ഞാനം സ്വീകരിക്കണം എന്ന് പറയും. അപ്പൊ ഇസ്കോൺ ആ പരമ്പര എന്ന് പറയുന്നത് ബ്രഹ്മാവിൽ നിന്ന് തുടങ്ങുന്നത്. ബ്രഹ്മ സമ്പ്രദായം എന്ന് പറയും. ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം എന്ന് പറയും. ബ്രഹ്മാവിൽ നിന്ന് തുടങ്ങുന്നു. പിന്നീട് 5ാമതായിട്ട് മധ്വാചാര്യർ വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ആചാര്യനായിട്ട്. 22ാമത് ചൈതന്യ മഹാപ്രഭു തന്നെ നാമസങ്കീർത്തനം ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ബ്രഹ്മ മധ്വ ഗൗഡീയ. നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ, ഗൗരംഗൻ എന്ന് പറയുന്നത് ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചാണ് അല്ലെ. അപ്പൊ ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായമാണ് ഇസ്കോണിന്റെ. അപ്പൊ ആ പരമ്പരയെ കുറിച്ച് പറയുന്നു ശ്രീ ഭഗവത്ഗീതയില്. അതിന്റെ അവതാരികയുടെ അവസാനമായിട്ട് ഈ പരമ്പരയുടെ ഈ വിവരണം ഉണ്ട്. അപ്പൊ അത് തുടങ്ങുന്നത് ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നാണ്. ഭഗവാനിൽ നിന്ന് തുടങ്ങുന്നതാണ്. ഭഗവാൻ ബ്രഹ്മാവിന് പറഞ്ഞെടുത്തു. ബ്രഹ്മാവ് നാരദർ വ്യാസദേവന്. 5ാമതായിട്ട് മധ്വാചാര്യരെ കുറിച്ച് നിങ്ങൾക്കൊക്കെ അറിയുന്നതായിരിക്കും. ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രം അത് സ്ഥാപിച്ചിട്ടുള്ളത് മധ്വാചാര്യരാണ്. മധ്വാചാര്യർ വായുദേവന്റെ തന്നെ അവതാരമാണ്. ആ പരമ്പരയിൽ സാക്ഷാത് ചൈതന്യ മഹാപ്രഭു തന്നെ വന്നിട്ടുണ്ടായിരുന്നു ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിക്കാനായിട്ട് ഒരു ഭക്തന്റെ രൂപത്തിൽ 22ാമത്. പിന്നീട് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ ഷഡ്ഗോസ്വാമിമാർ വൃന്ദാവനത്തില്. ആ വൃന്ദാവനമൊക്കെ കുറെ കാലങ്ങൾക്ക് ശേഷം അതൊക്കെ മൂടപ്പെട്ടിരുന്നു. പിന്നീട് അതൊക്കെ വീണ്ടും ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശപ്രകാരം അതൊക്കെ നമുക്കിന്ന് കാണുന്ന തരത്തിൽ ആ വൃന്ദാവനം എല്ലാം ഭഗവാന്റെ ലീലകൾ നടന്ന ആ പഴയ സ്ഥലങ്ങളൊക്കെ വീണ്ടും പുനരുദ്ധരിക്കുകയുണ്ടായി. അവരൊക്കെ ഈ ഗോസ്വാമിമാരൊക്കെ, രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, രഘുനാഥ് ദാസ് ഗോസ്വാമി, രഘുനാഥ് ഭട്ട ഗോസ്വാമി, ജീവ ഗോസ്വാമി, അങ്ങനെയുള്ള ആ 6 ഗോസ്വാമിമാർ, ഗോപാൽ ഭട്ട ഗോസ്വാമി, ഇവരൊക്കെ 6 ഗോസ്വാമിമാർ. അങ്ങനെ ആ ഗോസ്വാമിമാർക്ക് ശേഷം പിന്നീട് കൃഷ്ണദാസ് ഗോസ്വാമി, നരോത്തമദാസ് ഗോസ്വാമി, വിശ്വനാഥ് ചക്രവർത്തി, ബലദേവ് വിദ്യാഭൂഷൺ, ജഗന്നാഥ് ദാസ് ബാബാജി, ഭക്തി വിനോദ് ഠാക്കൂർ, ഗൗരകിഷോർ ദാസ് ബാബാജി, ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ. പിന്നെ 32ാമതായിട്ട് AC ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ്. ഈ പരമ്പരയിൽ വരുന്ന 32ാമത്തെ ആചാര്യനാണ് അഭയചരണ അരവിന്ദ ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്, ഇസ്കോണിന്റെ ഫൗണ്ടർ ആചാര്യൻ. അപ്പൊ അങ്ങനെ തന്നെ ശ്രീ സമ്പ്രദായത്തിലും ആ രാമാനുജാചാര്യരിൽ നിന്ന് തുടങ്ങുന്ന പരമ്പരയുണ്ട്. പിന്നീട് രുദ്ര സമ്പ്രദായം, കുമാരസമ്പ്രദായം. അതിൽ കുമാരസമ്പ്രദായത്തില് നിംബാർക്കാചാര്യരിൽ നിന്ന് തുടങ്ങുന്നത്. പിന്നെ രുദ്ര സമ്പ്രദായത്തില് വിഷ്ണു സ്വാമിയിൽ നിന്ന് തുടങ്ങുന്നത്. അങ്ങനെ ആ 4 സമ്പ്രദായമാണ് ഉള്ളത്. ആ 4 സമ്പ്രദായങ്ങളിൽ വരുന്നവരിൽ നിന്ന് നമ്മൾ ജ്ഞാനം സ്വീകരിക്കണം. അപ്പൊ ശ്രീ സമ്പ്രദായത്തിലുള്ളവര് ലക്ഷ്മി നാരായണനെയാണ് പൂജിക്കുന്നത്. അപ്പോ അതിൽ നിന്ന് വ്യത്യാസമായിട്ട്
നമ്മള് ബ്രഹ്മമത്വകോടി സമ്പ്രദായത്തിലുള്ളവര് രാധാകൃഷ്ണന്മാരെ ആരാധിക്കുന്നു. സയേവായം മയാ ദേത്യ യോഗോ പ്രോക്ത പുരാതനഃ ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതുദുത്തമം. നീ എന്റെ ഭക്തനും മിത്രവുമായത് കൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. അപ്പോ അർജുനന് ഈ രഹസ്യം പറഞ്ഞു കൊടുക്കുന്നല്ലേ. എന്തുകൊണ്ടാണ്? അർജുനൻ ഭഗവാന്റെ പ്രിയ ഭക്തനും മിത്രവുമാണ്. അതുകൊണ്ട് തന്നെ ഈ ശാസ്ത്രം, പുരാതനമായ ശാസ്ത്രം പറഞ്ഞു കൊടുക്കുന്നു. അത് ഗ്രഹിക്കാൻ അർജുനന് കഴിവുണ്ടെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വത കഥമേതദ്വിജാനീയാം തമാദോ പ്രോക്തവാനിതി. അർജുനൻ പറഞ്ഞു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകി എന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അർജുനൻ ഇവിടെ കാണുന്നത് തന്റെ അതേ സമപ്രായക്കാരനായിട്ടാണ് ഭഗവാനെ കാണുന്നത് അല്ലെ. അപ്പോ എന്താണ്, അതുകൊണ്ട് തന്നെ ചോദിക്കുന്നു, ഇപ്പോ അർജുനന്റെ അതേ കാലഘട്ടത്തിലാണ് ഉള്ളത് ഭഗവാൻ അല്ലെ. അപ്പൊ എങ്ങനെയാണ് ആ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ വിവസ്വാൻ എന്ന സൂര്യദേവനെ പറഞ്ഞു കൊടുത്ത് എന്ന് പറയുന്നത്? ശ്രീ ഭഗവാനുവാച ബഹൂനി മേ വിദീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദത പരം തപ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവനെ എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. അനേകം ജന്മങ്ങൾ ഉണ്ടായിട്ടുണ്ട് നമുക്ക് അല്ലെ, നമുക്കത് ഓർക്കാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാൻ എല്ലാം അറിയാം, കഴിഞ്ഞതും അറിയാം, ഇനി ഇന്നത്തെ കാര്യം അറിയാം, ഇനി നാളെ വരാൻ പോകുന്ന കാര്യവും അറിയാം, എല്ലാം ഭഗവാൻ അറിയാം അല്ലെ. നമുക്ക് അറിയില്ല അല്ലെ. നമുക്ക് ഇന്നലെ എന്താണ്, ഇന്ന് രാവിലെ ഒരു 10 മണിക്ക് നമ്മൾ എന്താ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഓർമ്മയുണ്ടാവില്ല എന്താ ചെയ്തത് അല്ലെ. നമുക്ക് ഇന്ന് ചെയ്ത കാര്യം തന്നെ നമുക്ക് ഓർക്കാൻ കഴിയില്ല അല്ലെ. പിന്നെയാണോ കുറെ ജന്മങ്ങൾക്ക് ഉണ്ടായിരുന്നതൊക്കെ നമുക്ക് ഓർക്കാൻ സാധിക്കും അല്ലെ. ഭഗവാനോട് പറയുന്നു, കുറെ ജന്മങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലെ, എന്നാൽ അത് ഓർക്കാൻ സാധ്യമല്ല. ഭഗവാൻ എല്ലാം അറിയാം. അജോബി സന്ന വ്യായാത്മാ ഭൂതാനാമീശ്വരോബി സൻ പ്രകൃതിൻ സ്വാമധിഷ്ഠായ സംഭവാമ്യാത്മമായയാ. എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയുമില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ, എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. അപ്പോ ഭഗവാൻ എന്താണ്, ഭഗവാൻ പറയുന്നത് ഇവിടെ എനിക്ക് പിറവിയില്ല, ഭഗവാന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയുമില്ല. നമ്മൾ പഠിച്ചല്ലേ, ഭഗവാന്റേത് സച്ചിദാനന്ദമയമായിട്ടുള്ള ശരീരമാണ് അല്ലെ. നമ്മുടേതൊക്കെ എന്താണ്, പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതല്ല, അത് നശിക്കും അല്ലെ. ഭഗവാന്റെ പറഞ്ഞ എല്ലാ ജീവജാലങ്ങൾക്കും അധിപതിയാണ് ഞാൻ, എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. ഭഗവാനെ കുറിച്ചിട്ട് ആ ബ്രഹ്മസംഹിതയിൽ പറയുന്നു, അദ്വൈതം അച്യുതം അനാദിം അനന്തരൂപം ആദ്യം പുരാണ പുരുഷം നവയൗവനം ച ആണ്. ഭഗവാൻ ആദിപുരുഷനുമാണ്, ഇപ്പോഴും നവ യൗവനമാണ് അല്ലെ. ഭഗവാനെ നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്താണ് പ്രായമായിട്ട് വെളുത്ത മുടിയും താടിയൊക്കെ വെച്ച് അങ്ങനെ പ്രായമായിട്ടുള്ള അവസ്ഥയിൽ കണ്ടിട്ടുണ്ടോ സാധാരണ മനുഷ്യന്മാർ പോലെ? ഇല്ല അല്ലെ. ഭഗവാന്റേത് സച്ചിദാനന്ദമയമായിട്ടുള്ള ശരീരം, അതുകൊണ്ട് ഭഗവാനെ എപ്പോഴും അതേ രൂപത്തിൽ തന്നെ അല്ലെ. ഭഗവാനെ എന്താണ്, ഈ കാര്യങ്ങളൊന്നും ഭൗതിക ലോകത്തിലുള്ള കാര്യങ്ങളൊന്നും ബാധിക്കില്ല. നമ്മളെയൊക്കെ ബാധിക്കും അല്ലെ. നമ്മളൊക്കെ ജനിക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ പ്രായമാവുന്നു, രോഗങ്ങൾ വരുന്നു, നശിക്കുന്നു അല്ലെ. എന്നാൽ ഭഗവാനെ ഈ കാര്യങ്ങളൊന്നും ബാധിക്കില്ല. എന്താണ്, ഭഗവാന്റേത് അതീന്ദ്രിയമായിട്ടുള്ള ശരീരമാണ്. ഈ ശ്ലോകം വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്, നിങ്ങളൊക്കെ പരിചയമുള്ള ശ്ലോകമായിരിക്കും അല്ലെ. കുറെ എന്താണ് മഹാഭാരതത്തിലും അതൊക്കെ സീരിയലൊക്കെ കാണിക്കുമ്പോൾ അതിൻ്റെ അകത്തൊക്കെ ഇതിൽ കേട്ടിട്ടുണ്ടാവും അല്ലെ. വളരെ പരിചയമുള്ള ശ്ലോകമാണ്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. എപ്പോൾ ഇവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു ഹേ ഭാരത. ഭഗവാനോട് പറയുന്നു, എപ്പോഴാണോ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നത്, എപ്പോഴൊക്കെയാണോ അധർമ്മം തഴച്ചു വളരുന്നത്, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു. ഈ പിക്ചറില് കാണാം, പിക്ചറിൽ എന്താണ്,
കംസൻ തന്റെ സഹോദരിയായിരിക്കുന്ന ദേവകിയെ വധിക്കാൻ ശ്രമിക്കുന്നു അല്ലെ. എന്താണ് ഉണ്ടായിട്ടുള്ളത്? ആ കംസന്റെ സഹോദരിയായിട്ടുള്ള ദേവകിയെയും വസുദേവർക്കും വിവാഹം നടത്തി കൊടുക്കുകയുണ്ടായി. വളരെ ഗംഭീരമായിട്ട് കുറെ ആൾക്കാരെയൊക്കെ ക്ഷണിച്ചു, കുറെ സമ്മാനങ്ങളൊക്കെ കൊടുത്ത് അവരെ വിവാഹമൊക്കെ നടത്തി അവരെ യാത്രയാക്കുകയായിരുന്നു. കുറെ ആഭരണങ്ങളും കുറെ സമ്മാനങ്ങളൊക്കെ കൊടുത്തിട്ട് സന്തോഷത്തോടെ യാത്രയാക്കുകയായിരുന്നു. കംസൻ തന്നെ തേരാളിയായിട്ട് ഇരിക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ പോകുന്നതിനിടയിൽ ഒരു അശരീരി കേൾക്കുകയുണ്ടായി അല്ലെ. എന്താണ്? ഈ മൂടനായ കംസ ഈ ദേവകിയുടെ 8ാമത്തെ പുത്രൻ നിന്നെ വധിക്കുമെന്ന് അല്ലെ. അത് കേട്ട ഉടനെ കംസന്റെ യഥാർത്ഥ സ്വഭാവം പുറത്തു വന്നു അല്ലെ. ആസുരനിൽ നിന്നുള്ള ആസുരികമായിട്ടുള്ള സ്വഭാവം പുറത്തു വരികയും ഉടൻ തന്നെ ആ വാളെടുത്ത് ദേവകിയെ വധിക്കാൻ ഒരുങ്ങുകയും ചെയ്തു അല്ലെ. എന്നാല് തൽക്കാലത്തേക്ക് വസുദേവരെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തുകയുണ്ടായി. എന്താണ്? പുത്രന്മാരല്ലേ വധിക്കുക, പുത്രന്മാർ ജനിച്ച ഉടനെ തന്നെ എന്റെ മുന്നിൽ ഹാജരാക്കിക്കൊള്ളാം എന്ന് പറയുകയുണ്ടായി. അപ്പൊ അങ്ങനെ തൽക്കാലത്തേക്ക് ആ വധിക്കുന്നതിൽ നിന്ന് വിട്ടു അല്ലെ. എന്നാൽ എന്താണ് ചെയ്തത്? അവരെ പിടിച്ച് തുറങ്കലിൽ അടക്കിയുണ്ടായി അല്ലെ, ജയിലിൽ അടക്കിയുണ്ടായി. അപ്പൊ അതൊക്കെ ആ കംസന്റെ ജയിലൊക്കെ ഇപ്പോഴും നമുക്ക് അവിടെ വൃന്ദാവനത്തിൽ പോയാൽ കാണാൻ സാധിക്കും. മധുരയില് എന്താണ് ശ്രീകൃഷ്ണ ജന്മസ്ഥാനം എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലമുണ്ട്. അവിടെ എന്താണ് കംസന്റെ തുറങ്കലൊക്കെ ഇപ്പോഴും അവിടെയുണ്ട്. നമുക്കൊക്കെ പോയാലേ അവിടെ കാണാൻ സാധിക്കും. 4:8 പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃത ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഭഗവാൻ ഇവിടെ പറയുന്നു, എന്തിനാണ്? പ്രധാനപ്പെട്ട ഒരു കാര്യം എന്തിനാണ്? ഭക്തന്മാരെ സംരക്ഷിക്കാൻ അല്ലെ, രക്ഷിക്കാൻ വേണ്ടിയിട്ട്. പരിത്രാണായ സാധൂനാം, അതാണ് ആദ്യത്തെ കാരണം. നമ്മൾ ഇന്നലെയൊക്കെ ഭക്തപ്രഹ്ലാദനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. നരസിംഹ ഭഗവാൻ എന്തിനാണ് അവതരിച്ചത്? നരസിംഹദേവൻ ആ ഭക്തപ്രഹ്ലാദനെ എന്താണ് രക്ഷിക്കാൻ മാത്രമായിട്ടാണ് അവതരിച്ചിട്ടുള്ളത്. ഭഗവാനെ ശത്രുക്കളെ നേരിടാൻ വേണ്ടിയിട്ട് അനേകം അവതാരങ്ങൾ ഭഗവാന്റെ അനേക ശക്തികൾ തന്നെയുണ്ട് അല്ലെ. നമുക്കറിയാം ആ ദുർവാസാമുനി ഒരു ഭീകര സത്യത്തെ അംബരീഷത്തിന് നേരെ പറഞ്ഞപ്പോൾ ഭഗവാന്റെ സുദർശനം മാത്രമേ വന്നുള്ളൂ, ഭഗവാൻ വന്നില്ല അല്ലെ. ആ സുദർശനമാണ് അതിനെ ആ ഭീകര സത്യത്തെ വധിക്കുകയും പിന്നെന്താണ് ദുർവാസാവിന്റെ പിന്നാലെ പോവുകയും ദുർവാസാവിനെ വധിക്കുന്നത് ആയിട്ട് നോക്കുമ്പോൾ എന്താണ് എല്ലായിടത്തും അല്ലെ, ശിവന്റെ അടുത്ത് ആദ്യം പോയി, ബ്രഹ്മാവിന്റെ അടുത്ത് പോയി, പിന്നെ വിഷ്ണുവിന്റെ അടുത്ത് പോയി അല്ലെ, എല്ലാവരുടെ അടുത്തും ശരണം പ്രാപിച്ചല്ലേ. അവസാനം വിഷ്ണു പറഞ്ഞു, എന്താണ് എനിക്കൊന്നും ചെയ്യാൻ പാടില്ല, എന്റെ അറിവ് തന്നെ ഇല്ലാതാണ് സുദർശനം പോയിട്ടുള്ള. സുദർശനം എന്തിനാണ്? ഭക്തന്മാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ആ സുദർശനം എന്റെ പെർമിഷൻ ഇല്ലാതെ പോയതാണ്, അതുകൊണ്ട് എനിക്ക് അതിനെ തിരിച്ചു വിളിക്കാനും പറ്റില്ല. അതുകൊണ്ട് എന്താ വേണ്ടത്? അംബരീഷിന്റെ അടുത്ത് തന്നെ പോയിട്ട് മാപ്പ് പറയുന്ന. ഇപ്പൊ ഭഗവാന് ശത്രുക്കളെ ഇല്ലാതാക്കണമെങ്കിൽ ഭഗവാന്റെ ആ ശക്തി തന്നെ മതി. സുദർശനവും ഗദയും അതൊക്കെ ശത്രുക്കളെ ഇല്ലാതാക്കാൻ അല്ലെ. ഭഗവാൻ തന്നെ എന്തിനാണ് വരുന്നത്? സാധുക്കളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെയാണ് എന്താണ് വിനാശായ ച ദുഷ്കൃതം, എന്താണ് ആ ദുഷ്ടന്മാരെ നിഗ്രഹിക്കാൻ വേണ്ടിയിട്ട്. ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ. ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി ഞാൻ യുഗം തോറും അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഭഗവാന് അനേകം അവതാരങ്ങളുണ്ട് അല്ലെ. നമ്മൾ ഇന്നലെ ആ ദശാവതാര സ്തോത്രത്തെ കുറിച്ച് പറഞ്ഞു. ദശാവതാര സ്തോത്രത്തിൽ 10 അവതാരങ്ങളെ കുറിച്ച് പറയുന്നുള്ളൂ. അത് ജയദേവ ഗോസ്വാമിക്ക് ഇഷ്ടപ്പെട്ട 10 അവതാരങ്ങളെ കുറിച്ച് പറയുന്നു. എന്നാൽ പറയുന്നു ഭഗവാന്റെ അവതാരങ്ങള് സമുദ്രത്തിലെ തിരമാലകൾ പോലെയാണ്, അത് ഒരു അവസാനവുമില്ലാതാണ്, അത് നമുക്ക് എണ്ണിയാൽ എന്താണ് അവസാനമില്ലാത്തതാണെന്ന് പറയുന്നു. നമുക്ക് ഗോലോക ചാർട്ട് കാണുമ്പോൾ അതിൽ മനസ്സിലാവും നമുക്ക് ഭഗവാന്റെ അനേകം അവതാരങ്ങളുണ്ട്. അപ്പൊ ഇവിടെ കാണാം, നേരത്തെ പിക്ചറിൽ എന്തായിരുന്നു? കംസൻ ദേവകിയുടെ മുടിക്കുത്തിൽ പിടിച്ചിട്ട് ആക്രമിക്കുന്നുണ്ടായിരുന്നു അല്ലെ. എന്നാൽ ഇവിടെ ഭഗവാൻ എന്താണ് ചെയ്യുന്നത്? ഭഗവാൻ ആ കംസന്റെ മുടിക്കുത്തിൽ പിടിച്ചിട്ട് മർദ്ദിക്കുന്നു കംസനെ. ആചാര്യന്മാർ പറയുന്നു വേറൊരു കാരണം, ഭഗവാൻ അവതരിക്കുന്നതിന്റെ വേറൊരു കാരണം എന്താണ്? ഭഗവാന് എന്താണ് ലീലകൾ ചെയ്യാൻ വേണ്ടിയിട്ട്, ഭഗവാന്റെ ആ ലീലകൾ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ എന്താണ്? ഭക്തന്മാർക്ക് സന്തോഷത്തെ നൽകാൻ വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത് എന്ന് പറയുന്നു. അപ്പൊ അനേകം അവതാരങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലെ. എന്താണ് സത്യയുഗത്തില്
നരസിംഹ ഭഗവാനായിട്ടും വരാഹമൂർത്തിയായിട്ടും വാമനദേവനായിട്ടും അങ്ങനെ കുറെ അവതാരങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ. ആ പിന്നെന്താണ് ശ്രീരാമചന്ദ്രൻ ഭഗവാനായിട്ട് ത്രേതായുഗത്തിൽ വന്നിട്ടുണ്ടായിരുന്നു അല്ലെ. പിന്നെന്താണ് ആ ദേവകിയും വസുദേവരുടെയും പ്രാർത്ഥന എന്താണ്, ഭഗവാനെ പോലുള്ള ഒരു പുത്രനെ വേണമെന്ന് പ്രാർത്ഥിക്കുകയുണ്ടായി അല്ലെ. അതിൽ ഭഗവാനെ പോലെ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. ഭഗവാൻ പറയുന്നുണ്ട് മത്ത പരതരന്നാന കിഞ്ചിതസ്തു ധനഞ്ജയ, എന്നെ പോലെ ആയിട്ടോ എനിക്ക് തുല്യരായിട്ടോ എന്നെക്കാൾ ഉപരിയായിട്ടോ ആരുമില്ല എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. അപ്പൊ ആ ഭഗവാൻ തന്നെ ദേവകിക്കും വസുദേവർക്കും പുത്രനായിട്ട് വരികയുണ്ടായി. അത് 4 കൈകളുള്ള രൂപത്തോടു കൂടിയാണ് ദർശനം കൊടുത്തത്. അപ്പോഴും പറഞ്ഞു ആദ്യം ഒരു സാധാരണ ശിശുവിനെ പ്രസവിക്കുന്ന പോലെ അല്ല പ്രസവിച്ചത്. ആദ്യം ദേവകിയുടെ വസുദേവരുടെ ഹൃദയത്തിലും ദേവകിയുടെ ഹൃദയത്തിലും പ്രവേശിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ആ 4 കൈകളുടെ രൂപം കണ്ടപ്പോഴും പറഞ്ഞു കംസൻ വധിക്കും അല്ലെ, കംസൻ വധിക്കാനായിട്ട് കാത്തു നിൽക്കുന്നത്, അതുകൊണ്ട് എന്താണ് ഒരു ശിശുവിന്റെ രൂപത്തിലായിട്ട് മാറാൻ പറഞ്ഞു. ഭഗവാൻ അങ്ങനെ ശിശുവിന്റെ രൂപത്തിലേക്ക് മാറുകയുണ്ടായി അല്ലെ. പിന്നെ എന്താണ് നമ്മൾ ഇന്നലെ പറഞ്ഞ അല്ലെ, ചൈതന്യ മഹാപ്രഭു. ആരാണ് ചൈതന്യ മഹാപ്രഭു? സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് കലിയുഗത്തിലെ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചിട്ടുള്ളത്. എന്തിനാണ്? ഭഗവാന്റെ തിരുനാമം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട്, എല്ലായിടത്തും എല്ലാവരിലും ഭഗവാന്റെ തിരുനാമം എത്തിക്കാൻ വേണ്ടിയിട്ട്. ശ്രീകൃഷ്ണ ഭഗവാൻ ഭഗവത്ഗീതയിലെ ഉപദേശങ്ങൾ കുറെ കൊടുക്കുകയുണ്ടായി. അപ്പൊ അതൊന്നും ആരും ജീവിതത്തിൽ പകർത്തുന്നുണ്ടായിട്ടില്ല. അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ഭക്തന്റെ രൂപത്തിൽ അവതരിച്ചിട്ടുള്ളത്. അപ്പൊ എന്താണ് എല്ലാവരിലും ഭഗവാന്റെ തിരുനാമം എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ചൈതന്യ മഹാപ്രഭു. എല്ലായിടത്തും ഇന്ത്യയിൽ മുഴുവനായിട്ടും ഭഗവാൻ തിരുനാമം, ഈ സൗത്ത് ഇന്ത്യയിലൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ എന്താണ് തിരുവനന്തപുരത്ത് അനന്തപത്മനാഭ സ്വാമി ക്ഷേത്രത്തില്, വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തില്, അങ്ങനെ കുറെ സ്ഥലങ്ങളിൽ ഈ ചൈതന്യ മഹാപ്രഭു തന്നെ ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇത് ചൈതന്യ മഹാപ്രഭുവിന്റെ തന്നെ 6 കൈകളിലുള്ള രൂപം. ഇത് സാർവഭൗമ ഭട്ടാചാര്യർ എന്താണ് ചൈതന്യ മഹാപ്രഭുവിന്റെ തന്നെ ഭക്തനായിട്ടുള്ള ശിഷ്യനായിട്ടുള്ള സാർവഭൗമ ഭട്ടാചാര്യർക്ക് കാണിച്ചു കൊടുക്കുകയുണ്ടായി 6 കൈകളോടുള്ള രൂപം, ഷഡ്ഭുജ രൂപം. എന്താണ്, ഒന്നില് അമ്പും വില്ലും പിടിച്ചിട്ട് ശ്രീരാമചന്ദ്ര ഭഗവാനായിട്ടും, ഒന്നിലെന്താണ് 2 കൈകളിൽ ഓടക്കുഴൽ പിടിച്ചിട്ട് ശ്രീകൃഷ്ണ ഭഗവാനായിട്ടും, ഒരു കയ്യിൽ കമണ്ഡലവും സന്യാസദണ്ഡം പിടിച്ചിട്ട് ചൈതന്യ മഹാപ്രഭുവായിട്ടുള്ള ആ ഷഡ്ഭുജ രൂപം കാണിച്ചു കൊടുക്കുകയുണ്ടായി. ചൈതന്യ മഹാപ്രഭു ഭഗവാൻ തന്നെയാണ് കാണിച്ചു കൊടുക്കുന്നത്. ഭഗവാൻ ഇനി വിശ്വരൂപം കാണിച്ചു തരുന്നുണ്ട്. ഭഗവത്ഗീതയിൽ 11-ാം അധ്യായത്തിൽ നമ്മൾ പഠിക്കും. അപ്പോ എന്താണ്, ഭഗവാനാണെങ്കിൽ വിശ്വരൂപം കാണിച്ചു തരും. അപ്പോ ചൈതന്യ മഹാപ്രഭു വിശ്വരൂപം കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അദ്വൈത ആചാര്യർക്ക് വിശ്വരൂപം കാണിച്ചു കൊടുക്കുകയുണ്ടായി. പിന്നെ രാമാനന്ദ റായ് എന്ന് പറഞ്ഞിട്ടൊരു ഭക്തനുണ്ടായിരുന്നു ചൈതന്യ മഹാപ്രഭുവിന്റെ. അദ്ദേഹത്തിന് ദർശനം കൊടുക്കുകയുണ്ടായി. രാധാകൃഷ്ണന്മാരായിട്ട് ദർശനം കൊടുക്കുകയുണ്ടായി. 4-9 ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. ജന്മ കർമ്മജമേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ തത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. ജന്മ കർമ്മജമേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ തത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. നമുക്കൊക്കെ ഒരു സംശയം ഉണ്ടാവും അല്ലെ, നമ്മൾ എന്തിനാണ് ഇതൊക്കെ കേൾക്കുന്നത്? ഭഗവാനെ കുറിച്ചൊക്കെ കേൾക്കുന്നത്, ഭഗവത്ഗീത കേൾക്കുന്നത് അല്ലെ, എന്തിനു വേണ്ടിയിട്ടാണ്? അതിനുള്ള ഉത്തരമാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. അല്ലയോ അർജുന, എന്റെ ജന്മത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല, അവർ ശാശ്വതമായ എന്റെ ലോകത്തിലെത്തുന്നു. അപ്പോ ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാന്റെ അവതാരത്തിന്റെയും ഭഗവാന്റെ ലീലകളുടെ ഒക്കെ അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ, അതിനെക്കുറിച്ച് മനസ്സിലാക്കിയവർ മരണശേഷം വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല, അവർ എന്റെ ശാശ്വതമായ ലോകത്തിലെത്തുന്നു. എവിടെയാണ്? ഗോലോക വൃന്ദാവനത്തിലെത്തുന്നു, ഭഗവദ്ധാമില് എത്തിച്ചേരുന്നു. എന്തേ വേണ്ടൂ? ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചും ലീലകളെ കുറിച്ചും ഒക്കെ നമ്മൾ മനസ്സിലാക്കുക അല്ലെ. നമ്മളിപ്പോ എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ ഉപദേശങ്ങൾ അല്ലെ, അതാണ് ഭഗവത്ഗീത എന്ന് പറഞ്ഞത്, ഭഗവാന്റെ ഉപദേശങ്ങളാണ്. അപ്പോ എന്താണ്, അതാണ് നമ്മൾ പഠിക്കുന്നത് അല്ലെ. അപ്പോ ഇത് നമ്മൾ തീർച്ചയായിട്ടും പഠിക്കുകയും എന്താണ് പാരായണം ചെയ്യുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാല് ഭഗവാൻ പറയുന്നു എന്താണ്, അവര് വീണ്ടും ഈ ഭൗതിക ലോകത്തില് പിറക്കില്ല, അവർക്ക് തിരിച്ച് ഭഗവദ്ധാമിലേക്ക് എത്താൻ സാധിക്കുമെന്ന്. ഭഗവാൻ അനേകം ലീലകളുണ്ട് അല്ലെ. ഭഗവാന്റെ ലീലകൾ എത്ര അനേകം ലീലകളുണ്ട്, അത് പറഞ്ഞാല് തീരില്ല, അത്രയും ഉണ്ടല്ലേ. അപ്പോഴൊരു
പ്രധാനപ്പെട്ട ഒരു ലീല നിങ്ങൾക്കൊക്കെ അറിയുന്നതായിരിക്കും. ഭഗവാന്റെ ദാമോദര ലീല എന്ന് പറയും. ദാമോദരൻ എന്ന് പറയുന്നത് ഭഗവാനെ തന്നെയാണ്. ഭഗവാന്റെ ഒരു പേരാണ് ദാമോദരൻ അല്ലെ. എന്താണ് ഉദരത്തില് കയറുകൊണ്ട് ബന്ധിച്ചിരിക്കുന്നത് ദാമോദരൻ. അപ്പൊ ആ ലീലയെ കുറിച്ച് ചുരുക്കിയിട്ട് പറയും. നിങ്ങൾക്കൊക്കെ അറിയുന്നതായിരിക്കും. എന്നാലും നമുക്ക് ഭഗവാൻ ഇവിടെ പറയുന്നു, ഭഗവാന്റെ ലീലകളെയും എന്താണ് ആ ഭഗവാന്റെ അവതാരത്തെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും പിറക്കണ്ട അല്ലെ, ശാശ്വതമായ ഭഗവാന്റെ ലോകത്തിലെത്തും. അതുകൊണ്ട് നമുക്ക് ചുരുക്കിയിട്ടൊരു ലീല പറയാം. അപ്പൊ ദാമോദര എന്ന് പറയുന്നത് ഭഗവാനെ തന്നെയാണ് അല്ലെ. വൃന്ദാവനത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, അവിടെ ശ്രീ രാധാ ദാമോദര ടെമ്പിൾ ഉണ്ട്. അപ്പൊ ഈ ലീലകള് നടന്നിട്ടുള്ളത് എന്താണ്, ദീപാവലി ദിവസമാണ് ഈ ലീല നടന്നിട്ടുണ്ടായിരുന്നത്. ദീപാവലി ദിവസമാണ് ഭഗവാനെ ഉരലില് പിടിച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നത് യശോദാമ്മ. അപ്പൊ ഇന്നും ആ ദിവസം എന്താണ് അവിടെ ആഘോഷിക്കുന്നു. വൃന്ദാവനത്തില് ഗോകുലത്തിലെ അവിടെ ഉലുക് ബന്ധൻ എന്ന് പറഞ്ഞിട്ട് എന്താണ് അവിടെ ഉണ്ട്. എന്താണ് മരവുരലില് ഭഗവാനെ പിടിച്ചു കെട്ടിയ ആ മരയുരലും ആ ലീലകളും നടന്ന സ്ഥലമൊക്കെ ഇപ്പോഴും നമുക്ക് അവിടെ പോയാല് കാണാൻ സാധിക്കും. അവിടെ അവരെ എന്താ പൂജകളൊക്കെ ചെയ്യുന്നതിന്. അപ്പൊ ആ ലീലകൾ നടന്നിട്ടുള്ളത് ഈ ദീപാവലി ദിവസമാണ്. അപ്പൊ നമുക്ക് ഇപ്പോഴും വരുന്ന ഈ മാസം 20-ാം തീയതി ആണ് ദാമോദര മാസം ആരംഭിക്കുന്നത്. കാർത്തിക മാസം എന്നും പറയും. ഭഗവാന് വളരെ പ്രിയപ്പെട്ട മാസമാണ് ഈ കാർത്തിക മാസം. ഈ ലീലകൾ നടന്ന മാസമാണ് ഇത്. അതുകൊണ്ട് തന്നെ ആ മാസത്തിനെ ദാമോദര മാസം എന്നും പറയുന്നു. അപ്പോ ഒക്ടോബർ 20 മുതൽ നവംബർ 19 വരെയാണ് കാർത്തിക മാസം വരുന്നത്. ആ മാസത്തിൽ നമ്മൾ എന്ത് തന്നെ ഭക്തിത സേവനങ്ങൾ ചെയ്യുന്നുണ്ടോ അതിന് 100 മടങ്ങ് ഫലം ലഭിക്കും എന്ന് പറയുന്നു. നമ്മൾ ഒരു നെയ്ത്തിരി കാണിക്കുകയാണെങ്കിൽ, ഭഗവാൻ ഒരു ദീപം കാണിക്കുകയാണെങ്കിൽ അത് എത്രയാണ്, 100 ദീപങ്ങൾ കാണിച്ചതിനുള്ള ബെനിഫിറ്റ് നമുക്ക് കിട്ടും. അങ്ങനെ എന്ത് തന്നെ ഭക്തിത സേവനത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ഈ കാർത്തിക മാസത്തില് എല്ലാം അതിന്റെ 100 മടങ്ങായി നമുക്ക് ലഭിക്കുന്നവർ. അത്രയും പ്രധാനപ്പെട്ടതാണ് കാർത്തിക മാസം. ഭഗവാന്റെ ഇതാണ് ദാമോദര രൂപത്തിലുള്ള ഭഗവാന്റെ രൂപം. അപ്പൊ ഈ ഫോട്ടോ ആണ്. ഈ ഫോട്ടോ എന്താണ് നിങ്ങൾക്കൊക്കെ ആവശ്യമുണ്ട്, സ്റ്റുഡിയോയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവരതിന്റെ എന്താണ് പ്രിന്റ് ഔട്ട് എടുത്ത് തരും. ചെറിയ പൈസയേ ആവുള്ളൂ. അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് അതിന് ദീപം കാണിച്ചിട്ട് ആരതിയൊക്കെ ചെയ്യാം. ദാമോദര അഷ്ടകം എന്ന് പറഞ്ഞിട്ട് ഒരു അഷ്ടകമുണ്ട്, അത് ചൊല്ലുകയും ചെയ്യാം. ഇത് ഭഗവാന് പ്രിയപ്പെട്ടതാണ് ദാമോദര മാസം ചൊല്ലുന്നത്. അപ്പൊ ആ ലീലകളെ കുറിച്ച് പറയാം. ഒരിക്കല് എന്താണ് ഉണ്ണിക്കണ്ണനെ അവിടെ ഉറക്കിക്കെടുത്തിട്ട് യശോദാമ്മ ഓരോരോ ജോലികളിൽ ഏർപ്പെടുകയായിരുന്നു അല്ലെ. ഉണ്ണിക്കണ്ണനെ എന്താ ചെയ്യാ, എല്ലാവർക്കും അറിയാം അല്ലെ, വെണ്ണകൾ മോഷ്ടിക്കും അല്ലെ. ഓരോരോ ഗോപികമാരുടെ വീട്ടിലൊക്കെ പോയിട്ട് വെണ്ണ മോഷ്ടിക്കും അല്ലെ. അപ്പൊ എന്താണ് ചെയ്യുന്നത്, വെണ്ണ യഥാർത്ഥത്തിൽ മോഷ്ടിച്ചിട്ട് എന്താണ് അവരുടെ ഹൃദയമാണ് ഭഗവാൻ മോഷ്ടിക്കുന്നത് അല്ലെ. അവരെപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നു. അവർ വെണ്ണ ഉണ്ടാക്കുമ്പോഴും അവർക്ക് ഉണ്ണിക്കണ്ണന് ഈ വെണ്ണ കൊടുക്കണമായിരുന്നു ആഗ്രഹിക്കുന്നു. അതാണ് ഭഗവാൻ അവിടെ പോയിട്ട് എടുക്കുന്നുണ്ട്. അപ്പൊ അവര് വന്നിട്ട് പരാതി പറഞ്ഞാലോ, നന്ദമഹാരാജാവിന്റെ കാര്യത്തിലാണ് വന്ന് പരാതി പറയുന്നത് അല്ലെ. നന്ദമഹാരാജാവ് കുറെ സമ്പത്തുണ്ട്. അപ്പൊ അവരൊക്കെ വന്നിട്ട് പരാതി പറയും, എന്റെ വീട്ടിലെ മൺകലം പൊട്ടിച്ചു ഉണ്ണിക്കണ്ണൻ വന്നിട്ട്, അങ്ങനെ പല പരാതിയും പറയും അല്ലെ. അപ്പൊ എന്താണ് ആ യശോദാമ്മ അവർക്കൊക്കെ എന്താണ് സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഒക്കെ കലങ്ങളാണ് കൊടുക്കുക, പൊട്ടിയത് മൺകലമാണ്. അപ്പൊ നന്ദമഹാരാജാവിന് 9 ലക്ഷം പശുക്കളുണ്ട്. അപ്പൊ 9 ലക്ഷം പശുക്കൾ ഉണ്ടെങ്കിൽ എത്രയധികം വെണ്ണ ഉണ്ടാവും അല്ലെ. അപ്പോ വെണ്ണ കൊട്ടാരത്തിൽ ഇല്ലാഞ്ഞിട്ടാണോ പോയിട്ട് പുറത്തു പോയിട്ട് മോഷ്ടിക്കുന്നത്? അല്ല, അവര് ആ ഗോപികമാരെ ആഗ്രഹിക്കുന്നു ഉണ്ണിക്കണ്ണൻ ഇവിടെ വന്നിട്ട് ഈ കഴിച്ചിട്ടുണ്ടെങ്കിലോ എന്ന് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ അവിടെ പോയിട്ട് കഴിക്കുന്നത്. അപ്പോ ഭഗവാൻ ഒറ്റക്ക് പോയി കഴിക്കുന്നുണ്ടെ കുഴപ്പമില്ല, ഭഗവാന്റെ കൂടെ കുറെ കൂട്ടുകാരും ഉണ്ടാവും, പിന്നെ കുറെ കുരങ്ങന്മാരും ഉണ്ടാവും. അപ്പൊ കുരങ്ങന്മാരൊക്കെ എന്താണ് ഭഗവാൻ അനുഗ്രഹം നൽകിയിട്ടുള്ളതാണ്. ശ്രീരാമചന്ദ്ര ഭഗവാനായിട്ട് അവതരിച്ചപ്പോഴും ഹനുമാനും വാനരന്മാരും ഒക്കെയാണ് എന്താണ് ലങ്കയിലേക്ക് പാലം നിർമ്മിക്കുന്നതിനും രാവണനെ പരാജയപ്പെടുത്തുന്നതിലേക്ക് സഹായിക്കുകയൊക്കെ ചെയ്തല്ലേ. അതിന്റെ പ്രത്യുപകാരമായിട്ട് ഭഗവാൻ എന്താണ് ദ്വാപരയുഗത്തില് അവരൊക്കെ വൃന്ദാവനത്തില് അവർക്കൊക്കെ ജന്മം നൽകിയിട്ടുണ്ടായി. അതുകൊണ്ടാണ് അവരൊക്കെ ഭഗവാനെ പ്രിയപ്പെട്ടതാണ് കുരങ്ങന്മാരൊക്കെ. വൃന്ദാവനത്തിൽ പോയവർക്കൊക്കെ അറിയാം അല്ലെ, എല്ലായിടത്തും കുരങ്ങന്മാരായിരിക്കും.
അപ്പോ അങ്ങനെ എന്താണ് ഭഗവാൻ വെണ്ണ മോഷ്ടിക്കുമ്പോ അതിൻ്റെ അകത്തുനിന്ന് കുരങ്ങന്മാർക്കും കൊടുക്കും. കുരങ്ങന്മാരും കഴിക്കുമല്ലേ. കുരങ്ങന്മാർ എന്താണ് എല്ലാം പൊളിച്ചിടും, എല്ലാ പാത്രങ്ങളൊക്കെ പൊളിച്ചിടും, എല്ലാം അലങ്കോലമാക്കി വെക്കും അല്ലെ. അങ്ങനെ എല്ലാ വീട്ടിലും പോയിട്ട് അങ്ങനെ എല്ലാവരും പരാതി പറയുകയായിരുന്നു. അപ്പൊ യശോദാമ്മ ചിന്തിച്ചു, എന്താണ് നമ്മുടെ അടുത്തുള്ള വെണ്ണ അത്ര ടേസ്റ്റ് ഇല്ലാത്തത് കൊണ്ടായിരിക്കുമോ മറ്റുള്ള വീടുകളിലൊക്കെ പോയിട്ട് വെണ്ണ മോഷ്ടിക്കുന്നത്. അതുകൊണ്ട് ജോലിക്കാരൊന്നും ഇത് ചെയ്യണ്ട, ഞാൻ തന്നെ ഇന്ന് ചെയ്യട്ടെ, വെണ്ണ ഉണ്ടാക്കട്ടെ എന്ന് കരുതിയിട്ട് അതില് അതിനു വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയായിരുന്നു. അപ്പൊ അങ്ങനെ ഉണ്ണിക്കണ്ണനോ എഴുന്നേറ്റപ്പോഴും അമ്മയെ കാണുന്നില്ല. യശോദാമ്മയെ പരതി നോക്കുമ്പോഴേ അമ്മ അവിടെ ഇരുന്ന് തൈര് കടയുകയായിരുന്നു. അപ്പൊ അവിടെ മടിയിൽ കയറി ഇരുന്നിട്ട് എന്താണ് അമ്മയുടെ പാലൊക്കെ ആസ്വദിച്ച് കുടിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് യശോദാമ്മ ഓർത്തത് അടുപ്പില് പാല് തിളക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ പാല് തിളച്ചു മറിയുന്നത് കണ്ടിട്ട് ഉണ്ണിക്കണ്ണനെ അവിടെ നിലത്തിറക്കിയിട്ട് ആ പാല് നോക്കാനായിട്ട് പോയി. അത് ഉണ്ണിക്കണ്ണൻ തീരെ ഇഷ്ടപ്പെട്ടില്ല. 9 ലക്ഷം പശുക്കളുണ്ട്, ഇഷ്ടം പോലെ പാലുണ്ട് അല്ലെ. അല്പം പാല് അടുപ്പിൽ പോയി കഴിഞ്ഞാലും വേറെയും ഇഷ്ടം പോലെ പാലുണ്ട് അല്ലെ. അപ്പൊ എന്താണ് ആ താഴെ വെച്ചിട്ട് അങ്ങനെ പോവുകയുണ്ടായി. അപ്പോഴെന്താണ് അവിടുന്ന് ഉണ്ണിക്കണ്ണൻ അവിടെ നിന്നും പോയി എന്താണ് വെണ്ണയൊക്കെ വെച്ചിട്ടുള്ള റൂമിലൊക്കെ പോയിട്ട് അതൊക്കെ എടുത്ത് കഴിക്കാൻ തുടങ്ങി. തന്റെ കൂട്ടുകാർക്കൊക്കെ കൊടുക്കാൻ തുടങ്ങി, കുരങ്ങന്മാർക്കൊക്കെ കൊടുക്കാൻ തുടങ്ങി. അപ്പൊ അങ്ങനെ യശോദാമ്മ വരുമ്പോഴേ ഇതാണ് നടക്കുന്നത്. എല്ലാം കലമൊക്കെ പൊട്ടിച്ചു വെച്ചിരിക്കുന്നു. യശോദാമ്മ ആ ഉണ്ണിക്കണ്ണനെ പിടിക്കാനായിട്ട് പിന്തുടർന്ന് ഓടി. യശോദാമ്മയെ കണ്ടപ്പോഴേ അവിടുന്ന് ഓടാൻ തുടങ്ങി. അപ്പോ യശോദാമ്മ പിന്നാലെ ഓടുകയുണ്ടായി. ഒരു പടി എടുത്തിട്ട് യശോദാമ്മയും പിന്നാലെ ഓടുന്നു. ദേവന്മാരൊക്കെ ഇത് കണ്ടിട്ട് അമ്പരന്ന് പോയി. എന്താണ് എല്ലാവരും അവരൊക്കെ ആരാധിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ അല്ലെ, അഹം ആദിർഹി ദേവാന എന്ന് പറയുന്നത് എല്ലാ ദേവന്മാരുടെയും നേതാവ് ഞാനാണെന്ന് ഭഗവാൻ പറയുന്നു. ആ ഭഗവാനെ യശോദാമ്മ ഒരു എന്താണ് വടിയെടുത്തിട്ട് പിന്നാലെ ഓടുന്നു. ഭഗവാൻ ആ യശോദാമ്മയെ പേടിച്ചിട്ട് ഓടുന്നു. അപ്പൊ അവരൊക്കെ ഇങ്ങനെ അത്ഭുതപ്പെട്ടു. കാരണം 10,000-കണക്കിന് വർഷങ്ങൾ തപസ് ചെയ്യുന്നു യോഗികളൊക്കെ ഭഗവാന്റെ ഒരു ദർശനത്തിന് വേണ്ടിയിട്ട്. എന്നാൽ യശോദാമ്മ എന്താണ് എത്ര സുഹൃതം ചെയ്തതാണെന്ന് അവരൊക്കെ പറയുന്നു. യശോദാമ്മയെ പേടിച്ചിട്ട് ഉണ്ണിക്കണ്ണെ ഓടുന്നു. യശോദാമ്മക്ക് എന്താണ് ഭഗവാൻ ഉണ്ണിയാണ് അല്ലെ. ഭഗവാൻ വാത്സല്യ ഭാവത്തിലാണ് യശോദാമ്മ കാണുന്നത് സ്വന്തം മകനായിട്ട്. അപ്പൊ അങ്ങനെ ഓടി ഓടി തളർന്നപ്പോഴേ എന്താണ് യശോദാമ്മ തളർന്നപ്പോൾ ഉണ്ണിക്കണ്ണൻ തന്നെ അവിടെ നിന്നു കൊടുക്കുകയുണ്ടായി, പിടികൊടുക്കുകയുണ്ടായി. അങ്ങനെ പിടിച്ചു കൊണ്ടുവന്നിട്ട് അവിടെ മരവരൽ, ഇതൊക്കെ മോഷ്ടിക്കാം, മരവരലിലൊക്കെ കയറിയിട്ടാ മോഷ്ടിക്കാം. അപ്പൊ ആ മരവരലിൽ തന്നെ പിടിച്ച് കെട്ടുകയുണ്ടായി. അങ്ങനെ കെട്ടാൻ ശ്രമിക്കുമ്പോൾ കയറ് എത്തുന്നില്ല. 2 വിരലിന്റെ നീളം കുറവ് കയറിന്. വീണ്ടും കുറെ കയറെടുത്തുകൊണ്ടുവന്നു, അതും ചേർത്ത് കെട്ടി. വീണ്ടും 2 വിരലിന്റെ നീളം കുറവ്. അങ്ങനെ അവിടെയുള്ള കയറുകളൊക്കെ എടുത്തുകൊണ്ടുവന്നിട്ട് കെട്ടി. എത്ര കെട്ടിയിട്ടും ഉണ്ണിക്കണ്ണനെ ആ ഒരലില് ബന്ധിക്കാൻ കഴിയുന്നില്ല. 2 വിരലിന്റെ നീളം വീണ്ടും വീണ്ടും കുറവ്. അപ്പോ അവസാനം എന്താണ് അവിടെ തളർന്നിരിക്കുകയുണ്ടായി യശോദാമ്മ. അപ്പോഴും ഉണ്ണിക്കണ്ണന് എന്താണ് അലിവ് തോന്നി. അങ്ങനെ തന്നെ കെട്ടാനായിട്ട് അനുവദിച്ചു കൊടുക്കുകയുണ്ടായി. അമ്മ കെട്ടിക്കോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നീട് കെട്ടുകയുണ്ടായി. അപ്പൊ നമ്മുടെ ആചാര്യന്മാർ പറയുന്നു എന്താണ് 2 വിരലിന്റെ നീളം കുറവ് ഭഗവാനെ കെട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ ആചാര്യന്മാർ പറയുന്നു ഒന്നെന്താണ് യശോദാമ്മ കുറെ പരിശ്രമിച്ചു അല്ലെ, പിന്നെ എന്താണ് അതിനുശേഷമാണ് ഭഗവാൻ കാരുണ്യം കാണിച്ചത് അല്ലെ. നമുക്കും അതാണ് ഭക്തിയിൽ നമുക്ക് ഉയരണ്ടെങ്കിലേ ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്യാൻ നമ്മൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുക. പിന്നീട് എന്താണ് രണ്ടാമതായിട്ട് ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഭക്തിയിൽ ഉയർന്ന് എന്താണ് തിരിച്ച് ഭഗവത്ധാമിലേക്ക് തന്നെ പോകാൻ പറ്റും, ഭക്തിയുടെ സേവനത്തിൽ പുരോഗമിക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ ഉണ്ണിക്കണ്ണനെ അവിടെ ഒരലിൽ ബന്ധിച്ചിട്ട് യശോദാമ്മ വീണ്ടും മറ്റു ജോലികളിലൊക്കെ ഏർപ്പെട്ടു. ഉണ്ണിക്കണ്ണൻ മെല്ലെ എന്ത് ചെയ്തു, ഈ മരവരലി അവിടെ മറച്ചിടുകയും അതും വലിച്ചുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങുകയും ചെയ്തു. അപ്പൊ ആ മുറ്റത്ത് 2 അർജുന വൃക്ഷങ്ങൾ ഉണ്ടായിരുന്നു. അത് ശാപം കിട്ടിയിട്ട്, നാരദ മുനിയുടെ ശാപം കിട്ടിയിട്ട് അവിടെ വൃക്ഷമായി മാറിയിട്ടുള്ള എന്താണ് കുബേരന്റെ അല്ലെ, എന്താണ് ദേവന്മാരുടെ ധനകാര്യ മന്ത്രിയാണ് അല്ലെ കുബേരൻ, സമ്പത്തിന്റെ എന്താണ് സൂക്ഷിപ്പുകാരനാണ് കുബേരൻ. ആ കുബേരന്റെ മക്കളായിട്ടുള്ള നളകുബേര, മണിഗ്രീവ എന്നിവര് അവിടെ എന്താണ് കുറെ അപ്സര സ്ത്രീകളൊക്കെ ആയിട്ട് നഗ്നരായിട്ട് നദിയിലൊക്കെ സ്നാനം ചെയ്യുകയായിരുന്നു. ആ സമയത്ത് നാരദമുനി അതിലെ പോകുന്നുണ്ടായിരുന്നു. നാരദമുനി പറയുകയുണ്ടായി, നാരദമുനിയുടെ പിന്നാലെ ശിവനും പാർവതിയും ഒക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പൊ നാരദമുനി പറയുകയുണ്ടായി, ശിവനും പാർവതിയും ഒക്കെ വരുന്നുണ്ട്, എല്ലാവരും ഇവിടുന്ന് മാറിപ്പോണം എന്ന് പറയുന്നു. എല്ലാവരും വസ്ത്രങ്ങൾ എടുത്ത് അണിയണം എന്ന് എന്താണ് ഉടുക്കണം എന്ന് പറയുകയുണ്ടായി, ധരിക്കണം എന്ന് പറയുകയുണ്ടായി. എന്നാൽ ആ അപ്സരസുകളൊക്കെ അത് കേട്ട ഉടനെ വസ്ത്രങ്ങൾ ധരിച്ച് അവിടെ നിന്ന് പോവുകയുണ്ടായി.
എന്നാൽ ഈ കുബേരന്റെ മക്കള് അവര് മദ്യത്തിന്റെ ലഹരിയിലായിരുന്നു. അവരങ്ങനെ എന്താണ് ആ നാരദമുനിയെ കുറെ അപമാനിക്കുകയും അങ്ങനെ നാരദമുനിയുടെ വാക്കുകളെ ധിക്കരിക്കുകയും ഒക്കെ ചെയ്തു. അതിന്റെ ഫലമായിട്ട് നാരദമുനി ശപിക്കുകയുണ്ടായി അവരെ. എന്താണ് വസ്ത്രങ്ങളില്ലാതെ നിങ്ങൾക്ക് കഴിയാനാണ് ആഗ്രഹം, എന്നാൽ നിങ്ങൾ മരങ്ങളായി തീരട്ടെ എന്ന് പറയുകയുണ്ടായി. അപ്പോ മരങ്ങൾക്ക് നമ്മൾ കണ്ടിട്ടുണ്ടോ വസ്ത്രങ്ങൾ ഇല്ല അല്ലെ? മരം അതിന്റെ തൊലി തന്നെ എന്താണ് ഇളക്കി ഇളക്കി കളയും അല്ലെ? മരത്തിന്റെ തൊലിയൊക്കെ കാണുന്നില്ല, ഉണങ്ങി അത് വീണ് പോകും അല്ലെ? അപ്പൊ ആ മരത്തിന് വസ്ത്രങ്ങളില്ല, അതുപോലെ നിങ്ങൾ മരങ്ങളായി തീരട്ടെ എന്ന് പറയുന്നുണ്ട്. ആ ശാപത്തിന്റെ ഫലമായിട്ടാണ് മരങ്ങളായത്. പിന്നീട് അവര് എന്താണ് നാരദമുനിയോട് മാപ്പ് പറഞ്ഞു. നാരദമുനി പറഞ്ഞു, എങ്കിലും മരങ്ങളായാലും നിങ്ങൾക്ക് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നിങ്ങൾക്ക് എന്താണ് വീണ്ടും നിങ്ങൾ ഇപ്പോൾ മരങ്ങളായിട്ട് ജനിക്കുന്നുണ്ടെങ്കിലും അത് ഭഗവാന്റെ ആ ഗോകുലത്തിലാണ്. അപ്പൊ അവിടെ ഭഗവാന്റെ ദർശനം ലഭിക്കും. അങ്ങനെ നിങ്ങൾക്ക് അതിൽ നിന്ന് മുക്തി ഉണ്ടാവുകയും ചെയ്യുമെന്ന് പറയും. അങ്ങനെ ഭഗവാൻ ആ മരമെല്ലാം വലിച്ചിട്ട് ആ രണ്ട് വലിയ മരങ്ങൾക്കിടയിലൂടെ പോവുകയുണ്ടായി. അപ്പൊ വലിയ ശബ്ദത്തോട് കൂടിയിട്ട് ആ രണ്ട് മരങ്ങൾ മറിഞ്ഞു വീഴുകയും അതിൽ നിന്ന് രണ്ട് എന്താണ് ഗന്ധർവന്മാർ ഇവര് എന്താണ് ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുകയും ചെയ്തു. അപ്പൊ ഇതൊക്കെ ഉണ്ണിക്കണ്ണന്റെ കൂട്ടുകാരും കാണുന്നുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും ശബ്ദം കേട്ടിട്ട് നന്ദമഹാരാജാവും യശോദാമി എല്ലാവരും വന്നു നോക്കി, വലിയ ശബ്ദം കേട്ടിട്ട്. അതാണ് ഓരോരോ അസുരന്മാരെ കംസൻ അയക്കുന്നുണ്ടായിരുന്നു. എന്താണ് ഉണ്ണിക്കണ്ണൻ ഇവിടെ ഉണ്ട്, എന്താണ് യശോദാമിയുടെ അടുത്തുണ്ടെന്ന് അറിഞ്ഞിട്ട് ഓരോരോ അസുരന്മാരെയും തൃണാവർത്തനം അങ്ങനെ കുറെ അസുരന്മാരെ, ശകടാസുരൻ എന്താണ് ഒരു രഥത്തിന്റെ രൂപത്തിൽ വരികയാണ് ശകടാസുരൻ അല്ലെ? അതൊക്കെ ഭഗവാൻ എന്താണ് ആ കുഞ്ഞു കാലുകൊണ്ട് കിടന്നിട്ടുള്ള ആ അവസ്ഥയെ തന്നെ അതൊക്കെ ചവിട്ടി പൊളിക്കുന്നുണ്ടായിരുന്നു അല്ലെ? അപ്പൊ അങ്ങനെ ഓരോരോ അസുരന്മാരെയൊക്കെ അയക്കുന്നത് കൊണ്ട് യശോദാമ്മ പേടിച്ചു, ഏതെങ്കിലും അസുരന്മാരാണോ വന്നിട്ടുള്ളത് എന്ന് ആ മരങ്ങൾ വീഴുന്ന ശബ്ദം കേട്ടിട്ട്. ആ കുട്ടികളൊക്കെ പറഞ്ഞു, ഇത് ഉണ്ണിക്കണ്ണനാണ് ഈ രണ്ട് വലിയ മരങ്ങള് മറിച്ചിട്ടത് എന്ന് പറഞ്ഞു. എന്നാൽ അവര് വിശ്വസിച്ചിട്ടില്ല, അവരുടെ ഉണ്ണിക്കണ്ണൻ ഇതൊന്നും സാധിക്കില്ല. അപ്പൊ അവരെ ഉണ്ണിക്കണ്ണനെ എടുത്തിട്ട് നന്ദമഹാരാജാവ് കുറെ എന്താണ് കഥകളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് തിരിച്ച് കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോവുകയുണ്ടായി. അപ്പൊ ഈ എന്താണ് അവരെ നന്ദി പറഞ്ഞിട്ട് ആ കുബേരന്റെ മക്കള് യാത്രയാവുകയുണ്ടായി. അപ്പൊ ഈ ലീലകളൊക്കെ നടന്നിട്ടുള്ളത് എന്താണ് ഈ കാർത്തിക മാസമാണ്. അതുകൊണ്ട് എന്താണ് അതിന് ദാമോദര മാസം എന്ന് പറയുന്നു. അപ്പൊ നമ്മള് എന്താണ് ഭഗവാന് ഈ നെയ്ത്തിരി കാണിക്കുക, ദാമോദരാഷ്ടകം ചൊല്ലുക, അങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. മറ്റുള്ളവരെ കൊണ്ട് ദാമോദര ആരതി ചെയ്യിക്കുക, ഭഗവാനെ ആരതി ചെയ്യിപ്പിക്കുക. വൃന്ദാവനത്തിലും എന്താണ് മായാപ്പൂരും അതൊക്കെ അവർ വളരെ എന്താണ് വിപുലമായിട്ട് ആഘോഷിക്കുന്നു ഈ കാർത്തിക മാസം. അനേകം ആൾക്കാർ പല രാജ്യങ്ങളിൽ നിന്നുള്ള ഭക്തന്മാരൊക്കെ വൃന്ദാവനത്തിലെത്തും ഈ കാർത്തിക മാസം. കാർത്തിക മാസം എല്ലായിടത്തും എന്താണ് എത്രയോ എന്താണ് 5000-ലധികം ക്ഷേത്രങ്ങളും കുറെ എന്താണ് ഹോട്ടലുകളും ലോഡ്ജുകളും ഒക്കെ ഉണ്ട്. എല്ലാം കാർത്തിക മാസം എല്ലാം ഫുള്ളായിരിക്കും. അത്രയും ഭക്തന്മാർ വരും എല്ലാ രാജ്യങ്ങളിൽ നിന്നും ഈ കാർത്തിക മാസം, ഈ ഭഗവാന്റെ ലീലകൾ നടന്നിട്ടുള്ള ഈ മാസം വൃന്ദാവനത്തില്. അപ്പൊ നമ്മളൊക്കെ പറ്റുന്ന വിധത്തില് എന്താണ് ഭഗവാന് ഈ ദീപമൊക്കെ കാണിക്കുക. കാർത്തിക മാസം ഒക്ടോബർ 20 മുതൽ തുടങ്ങും, നവംബർ 19 വരെ ഉണ്ടാവും. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഈ ലീലകളൊക്കെ എന്തിനാണ് ഓർക്കുന്നത്? ഭഗവാൻ പറയുന്നത് ജന്മ കർമ്മജമേ ദിവ്യമേവം യോവേത്തി തത്വ തത്വ അദ്ദേഹം പുനർജന്മനേതി മാമേതി സ്വർജന. ഭഗവാന്റെ ഈ അവതാരത്തെ കുറിച്ചും ലീലകളെ കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ തിരിച്ച് എന്താണ് ഭഗവദ്ധാമിലേക്ക് പോകാൻ പറ്റും. വീണ്ടും ഈ ഭൗതിക ലോകത്തില് പിറവിയെടുക്കില്ല എന്ന് ഭഗവാൻ പറയുന്നു. വീതരാഗഭയ ക്രോധാൻമയാ മാമുപാശ്രിത ബഹവോജ്ഞാന തപസാ ഭൂതാത്മാഗത. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകി അനേകം പേർ എന്നെ കുറിച്ച് പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പോ ഭഗവാന്റെ എന്താണ് ഭഗവാനെ ശരണം പ്രാപിച്ചിട്ടുള്ളവരല്ലേ അവർ ഈ രാഗം, ഭയം, ക്രോധം ഇതിൽ നിന്നൊക്കെ മോചിതരായിട്ടുള്ളവർ, ഇതൊക്കെ ഉപേക്ഷിച്ചിട്ടുള്ളവരാണ് അല്ലെ. അങ്ങനെയുള്ള അനേകം പേരുണ്ട് എന്ന് പറയുന്നു. ഭഗവാന് ശത്രുതയുള്ള അനേകം പേരും ഉണ്ടായിരുന്നു, ഭഗവാനോട് അസൂയുള്ളവരൊക്കെ. അല്ലെ ശിശുപാലൻ, ഇത് നിങ്ങൾക്ക് പിക്ചറിൽ കാണാം. ശിശുപാലന് ഭഗവാനോട് എപ്പോഴും അസൂയായിരുന്നു. ശിശുപാലൻ ജനിച്ചത് 4 കൈകളോട് കൂടിയായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ അമ്മ ജ്യോത്സ്യരുടെ അടുത്ത് പോയപ്പോൾ ആ ജ്യോത്സ്യർ പറയുകയുണ്ടായി, ഈ ഇദ്ദേഹത്തെ വധിക്കുന്നത് ആരാണോ അവരുടെ മുന്നിലെത്തിയ ഇദ്ദേഹത്തിന്റെ 2 കൈകൾ അപ്രത്യക്ഷമാവും. അങ്ങനെ ഒരിക്കലേ ശ്രീകൃഷ്ണ ഭഗവാനെ കാണുന്ന അവസരത്തിൽ ആ ശിശുപാലന്റെ 2 കൈകൾ അപ്രത്യക്ഷമായി. അപ്പൊ അമ്മക്കറിയാം ഈ ശിശുപാലനെ കൃഷ്ണനാണ് വധിക്കുക എന്ന്. അങ്ങനെ ഭഗവാനോട് പറയുകയുണ്ടായി, എന്റെ മകനെ ഒരിക്കലും വധിക്കരുത് എന്ന് പറയുകയുണ്ടായി. കൃഷ്ണൻ പറഞ്ഞു, എപ്പോഴാണോ എന്റെ ഭക്തന്മാരെ
ദ്രോഹിക്കുന്നത്? എപ്പോഴാണോ എന്നെ 100 വട്ടം വേണമെങ്കിലും എന്താണ് അപമാനിച്ചോട്ടെ, പരിഹസിച്ചോട്ടെ, ഞാൻ അതിൽ കൂടുതലായി കഴിഞ്ഞാൽ ഇവരെ വധിക്കുമെന്ന് പറയുകയുണ്ടായി. അങ്ങനെ എന്താണ് രാജസൂയ യജ്ഞം നടക്കുന്ന സമയത്ത് യുധിഷ്ഠിര മഹാരാജാവ് പാണ്ഡവരൊക്കെ ആ യജ്ഞത്തിന്റെ ഒക്കെ എന്താണ് അധിപതിയായിട്ട് സ്വീകരിച്ചിട്ട് ഭഗവാനെ അവിടെ ഇരുത്തുകയുണ്ടായി. ഭഗവാന് സ്വീകരണങ്ങളൊക്കെ നൽകുകയുണ്ടായി. ഇതൊന്നും ആ ശിശുപാലന് അത്ര ഇഷ്ടപ്പെട്ടില്ല. ശിശുപാലൻ കുറെ യുധിഷ്ഠിര മഹാരാജാവിനെയും പാണ്ഡവരെയൊക്കെ കുറെ വഴക്ക് പറഞ്ഞു, പലതരത്തിൽ അപമാനിച്ചു. ഭഗവാനെയും കുറെ വഴക്ക് പറഞ്ഞു. എല്ലാ ദിവസവും ഭഗവാനെ പറയും. അല്ലെ അന്ന് 100 എന്നുള്ള ആ കണക്കൊക്കെ തെറ്റുകയുണ്ടായി. അങ്ങനെ അവസാനം ഭഗവാൻ സുദർശനം അയച്ചിട്ട് ആ ശിശുപാലനെ വധിക്കുകയുണ്ടായി. യേ യഥാ മാം പ്രപദ്യന്തേ താം തദൈവ ഭജാമ്യഹം മമ ആത്മാനുവർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശ. എന്നിൽ ശരണം പ്രാപിക്കുന്നതനുസരിച്ച് അവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാ വിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. ഭഗവാൻ ഇവിടെ പറഞ്ഞു, യേ യഥാ മാം പ്രപദ്യന്തേ താം തദൈവ ഭജാമ്യഹം. നമ്മള് ഏത് രീതിയിലാണോ ഭഗവാനെ സമീപിക്കുന്നത് അതിനനുസരിച്ചിട്ട് ഭഗവാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അപ്പോ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണം, ഭക്തിത്വ സേവനങ്ങളൊക്കെ ചെയ്യണം. എന്താണ് നമുക്ക് തിരിച്ച് ഭഗവത്ധാമിലേക്ക് പോകണം, ഭക്തിത്വ സേവനത്തിൽ ഉയർന്നു വരണം എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഭഗവാൻ തീർച്ചയായിട്ടും അതിന് നമ്മളെ സഹായിക്കും. നമ്മളൊരു സ്റ്റെപ്പ് ഭഗവാന്റെ അടുത്തേക്ക് വെക്കുകയാണെങ്കിൽ ഭഗവാൻ ഒരു 100 സ്റ്റെപ്പ് ഇറങ്ങി വന്നിട്ട് നമ്മളെ സ്വീകരിക്കും. നമ്മൾ അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കണം. അപ്പോ രണ്ടിനും നമുക്ക് എന്താണ് പെർമിഷൻ ഉണ്ട്, നമ്മുടെ സ്വാതന്ത്ര്യം ഉണ്ട് ഏത് തെരഞ്ഞെടുക്കാൻ. ഇല്ല, നമുക്ക് ഭഗവാനെ മറന്നുകൊണ്ട് ജീവിക്കണോ, അതിനും ഭഗവാന് പെർമിഷൻ തരും. കാരണം നമുക്ക് ഭഗവാനെ മറന്നുകൊണ്ട് ജീവിക്കാനും ഇനി വരുന്ന ജന്മങ്ങളിലൊക്കെ ഭഗവാനെ മറന്നുകൊണ്ട് ജീവിക്കാം. അല്ലെ മൃഗങ്ങൾക്കൊന്നും എന്താണ്, മൃഗങ്ങൾക്ക് ഭഗവത്ഗീത പഠിക്കണോ, അമ്പലത്തിൽ പോകണോ, ഒന്നും ചെയ്യണ്ട അല്ലെ, യാതൊരു കാര്യമില്ല. അപ്പൊ മൃഗങ്ങൾക്കെല്ലാം എപ്പോഴും ഭഗവാനെ മറന്നുകൊണ്ട് നടക്കാം. അപ്പൊ അതിനുള്ള അവസരം തരും. അതാണ് അങ്ങനെയുള്ള ജന്മങ്ങളായിരിക്കും പിന്നീട് നമുക്ക് ലഭിക്കുക. നമ്മളപ്പോ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം നമുക്ക് ലഭിച്ചിട്ടുണ്ട് അല്ലെ. ശരിയായ രീതിയിൽ നമ്മൾ ഉപയോഗിക്കണം. ഭഗവാന്റെ തിരുനാമം ജപിച്ച് ഭക്തി സേവനങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് തിരിച്ച് ഭഗവത്ധാമിൽ തന്നെ പോകാൻ പറ്റും. വീണ്ടും വീണ്ടും ഇവിടെ ജനിച്ചും മരിച്ചും കൊണ്ടേ ഇരിക്കണ്ട. അപ്പം ഇവിടെ കാണാം എന്താണ് ഭഗവാന്റെ ഗുരുവായൂരപ്പന് പ്രിയ ഭക്തന്മാര് അനേകം ഉണ്ടല്ലെ. പൂന്താനം അല്ലെ, ആ മഞ്ജുളാല്, പ്രകലായിട്ട് മഞ്ജുളാല് കാണാം അല്ലെ. ഇവരൊക്കെ ഭഗവാന്റെ പ്രിയ ഭക്തന്മാരായിരുന്നു. ഇവരൊക്കെ ഭഗവാനെ എന്താണ് യാതൊരു ആഗ്രഹങ്ങളും ഇല്ലാതെയാണ് ഭഗവാനെ സമീപിച്ചത് അല്ലെ. പൂന്താനത്തിന് എന്താണ് ഒരു ഉണ്ണി ഉണ്ടായിട്ട് അത് എന്താണ് അത് നഷ്ടപ്പെട്ടു പോയി അല്ലെ. എന്തിലും എന്താണ് അതിനുശേഷമാണ് പൂന്താനം കൂടുതൽ ഗുരുവായൂരപ്പനെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയത്. അതിനുശേഷമാണ് ഈ ജ്ഞാനപ്പാനയൊക്കെ എഴുതിയത് അല്ലെ. അതിൽ പറയുന്നു, ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ വേറെ വേണമോ മക്കളായി. അപ്പൊ ഭഗവാനെ എന്താണ് ഒരു ഉണ്ണിയായിട്ട് തന്നെയാണ് പൂന്താനവും കണ്ടിട്ടുണ്ടായിരുന്നത് അല്ലെ. പൂന്താനത്തിന്റെ അടുത്ത് ധാരാളം കുസൃതികളൊക്കെ ചെയ്യും അല്ലെ. അപ്പോ ആ പൂന്താനത്തിന് അത്രയും ഭഗവാൻ ഇഷ്ടമായിരുന്നു അല്ലെ. പൂന്താനത്തിന് എന്താണ് മക്കളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഭഗവാൻ അവസാനം എന്താ ചെയ്തത്, ആ പൂന്താനത്തിനെ ഉടലോടെ കൊണ്ട് തന്നെ എന്താണ് ഭഗവത്ധാമിലേക്ക് കൊണ്ടുപോയി അല്ലെ. ഉടലോടെ തന്നെ കൊണ്ടുപോയി. എന്നാൽ അദ്ദേഹത്തിന്റെ പത്നിക്ക് അതിൽ വിശ്വാസം ഉണ്ടായിരുന്നില്ല അല്ലെ. പത്നിയോട് ചോദിച്ചു, എന്താണ് ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്നതായോണ്ടാണ് ഞാൻ കുറച്ച് സ്പീഡ് പോകണം അല്ലെ. പത്നിയോട് ചോദിച്ചു, എന്താണ് നീ വരുന്നോ എന്റെ കൂടെ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞല്ലേ. അന്നത്തെ ദിവസം പൂന്താനത്തിന് അറിയാം ഭഗവാൻ വരുന്നുണ്ട്, എന്നെ കൊണ്ടുപോകാം അല്ലെ. വളരെ വലിയ സദ്യ ഒക്കെ ഉണ്ടാക്കി എന്താണ്. അപ്പോഴേ പത്നി പറയുകയുണ്ടായി അല്ലെ, ഇന്നെന്തോ എന്താണ് കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തെ പരിഹസിക്കുകയായി ചെയ്തിട്ടുണ്ടായി അല്ലെ. വിളിച്ചപ്പോഴും പോയില്ല അല്ലെ. എന്നാൽ തോഴി പറയുകയുണ്ടായി, തോഴിക്കറിയാം എന്താണ് ഭഗവാനിൽ അത്രയും വിശ്വാസമുണ്ടെന്ന്. തോഴി പറഞ്ഞ് ഞാനും വരുന്നെന്ന്. അങ്ങനെ തോഴി എന്താണ് അവിടെ തന്നെ വീഴുകയുണ്ടായി. എന്താണ് അങ്ങനെ അവിടുന്ന് ആത്മാവ് ഭഗവാന്റെ അടുത്തേക്ക് പോവുകയുണ്ടായി. അപ്പോ അങ്ങനെയുള്ള ഭക്തനാണ് പൂന്താനം അല്ലെ. പിന്നെന്താണ് വില്ലുമംഗലം സ്വാമി, കുറൂരമ്മ അല്ലെ. കുറൂരമ്മയൊക്കെ നേരത്തെ യശോദാമ്മയെ പറഞ്ഞ പോലെ എന്താണ് ആ ഉണ്ണിക്കണ്ണനെ കുസൃതി അധികമായിട്ട് കലത്തിലൊക്കെ അടയ്ക്കുകയുണ്ടായി അല്ലെ. അങ്ങനെ മഞ്ജുള, അവരൊക്കെ ഭഗവാന്റെ പ്രിയ ഭക്തരാ. അവരൊക്കെ ഭഗവാൻ എന്താണ് കാരുണ്യം നൽകിയിട്ടുണ്ടായി അല്ലെ. അവർക്കൊക്കെ എപ്പോഴും ഭഗവാൻ എന്താണ് ഭഗവാനെ ലഭ്യമാണ് അല്ലെ. യോഗികളൊക്കെ 10,000-കണക്കിന് വർഷങ്ങൾ തപസ് ചെയ്യുന്ന ഒരു ദർശനത്തിന് വേണ്ടിയിട്ട്. എന്നാലും കുറൂരമ്മയുടെ കൂടെയും പൂന്താനത്തിന്റെ കൂടെയൊക്കെ ഉണ്ണിക്കണ്ണൻ എപ്പോഴും കളിക്കുന്നു. അതാണ് നമ്മള് ഭഗവാനെ ഏത് രീതിയിൽ സമീപിക്കുന്നു അതിനനുസരിച്ചിട്ട് ഭഗവാനും നമ്മളോട് പ്രതികരിക്കുന്നു, നമുക്ക് എന്താണ് അതിന്റെ ആ കാരുണ്യം നൽകുന്നു. ഭക്തിയിൽ മുന്നേറുന്നതായിട്ടുള്ള 9 അവസ്ഥകളെ കുറിച്ച്
പറയുന്നത്. അതൊക്കെ നമ്മൾ അടുത്ത ലെവലിൽ കൂടുതലായിട്ട് പഠിക്കും. ഒന്നാമതായിട്ട് ശ്രദ്ധ, നമുക്ക് ഒന്നാമതായിട്ട് വേണ്ടുന്നത് വിശ്വാസമാണ്. രണ്ടാമതായിട്ട് സാധുസംഘം, നമ്മളെ ഈ സത്സംഗങ്ങൾ, അസോസിയേഷൻ. പിന്നെ മൂന്നാമതായിട്ട് ഭജനക്രിയ, നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുക, കീർത്തനങ്ങൾ ചൊല്ലുക എന്ന്. അനർത്ഥ നിവൃത്തി നാലാമത്തത് എന്താണ്? നമ്മുടെ കുറെ ജന്മങ്ങളായിട്ടുള്ള നമ്മുടെ പാപങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ ഉള്ളിൽ, അല്ലെ? കാമക്രോധ ലോഭ മോഹ മത മാത്സര്യങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ ഉള്ളിൽ. ഇങ്ങനെയുള്ള അനർത്ഥങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇല്ലാതാവുന്നത് നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതിനാ അതൊക്കെ ക്രമേണ ക്രമേണ ഇല്ലാതാവും. പിന്നെ നിഷ്ഠ, നമ്മളെപ്പോഴും അതൊരു കൃത്യമായിട്ട് ചെയ്യുക. പിന്നെ രുചി, നമുക്ക് ഭഗവാന്റെ തിരുനാമത്തോടൊക്കെ ഒരു രുചി കിട്ടും. നമുക്ക് എന്താണ് കൂടുതൽ കൂടുതൽ ചെയ്യാനുള്ള രുചി ഉണ്ടാവും. പിന്നെ എന്താണ്? ആസക്തി, നമുക്ക് എന്താണ് അതില്ലാതെ ആവും. നമുക്ക് ഭഗവാന്റെ തിരുനാമം ജപിക്കാതൊക്കെ ആകുമ്പോൾ നമുക്കൊരു വല്ലാത്ത എന്താണ് ഒരു അവസ്ഥ ഉണ്ടാവും. എന്താണ് അതിന് കൂടുതൽ കൂടുതൽ ചെയ്യണം, ഭഗവാനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ വരും. പിന്നെ എന്താണ്? ഭാവം, നേരത്തെ പറഞ്ഞല്ലേ ഓരോരോ ഭാവത്തിലാണ് ഭഗവാനെ ഓരോരോ ആൾക്കാരും കാണുന്നത്. യശോദാമ്മ നേരത്തെ എന്താണ് വാത്സല്യ ഭാവത്തിൽ സ്വന്തം മകനായിട്ട് കണ്ടു, അല്ലെ? അർജുനൻ എന്താണ് ഒരു സുഹൃത്ത് എന്ന നിലയിലാണ്, അല്ലെ? പിന്നെന്താണ്? സാഖ്യഭാവത്തിലാണ്. പിന്നെ എന്താണ്? ആ ഗോപികമാരൊക്കെ എന്താണ്? മാധുര്യ രസത്തിലാണ്. പിന്നെന്താണ്? ആ ബലരാമൻ, അങ്ങനെയുള്ള അവരൊക്കെ ശാന്തരസത്തിൽ. ബലരാമൻ എല്ലാ എന്താണ് ഭാവത്തിലും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ പിന്നീട് എന്താണ്? പ്രേമ, ഭഗവാനുമായിട്ട് ഒരു പ്രേമബന്ധം, നമുക്ക് ഭഗവാനുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കുക. ഇതാണ് നമുക്ക് ആദ്യമായിട്ട് വേണ്ടുന്നത്. എന്താണ്? ശ്രദ്ധ. ശ്രദ്ധ എന്ന് പറയുന്നത് വിശ്വാസം. ഭഗവാനിലും ശാസ്ത്രങ്ങളിലൊക്കെ നമുക്ക് പൂർണ്ണമായിട്ടുള്ള വിശ്വാസം ഉണ്ടായിരിക്കണം. ചതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ തസ്യ കർത്താരം അഭിമാം വിദ്യ കർത്താരം അഭ്യം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അഭ്യനായ ഞാനല്ല അതിന്റെ കർത്താവ്. ഭഗവാൻ ഇവിടെ പറയുന്നു ആണ് ആ 3 ഗുണങ്ങൾക്ക് അനുസൃതമായിട്ടല്ലേ തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചു. ആരൊക്കെയാണ്? ബ്രാഹ്മണര്, ക്ഷത്രിയര്, വൈശ്യര്, ശൂദ്രര്. ഇങ്ങനെ 4 വർണ്ണങ്ങളുണ്ട്, അല്ലെ? ഇത് ചില ആൾക്കാരൊക്കെ എന്താണ് ഈ രാഷ്ട്രീയക്കാരൊക്കെ എടുത്തു പറയും, ഭഗവാൻ 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചു. രണ്ടാമത്തെ വരി പറയില്ല അവര്. ചതുർവർണ്ണ്യം മയാ സൃഷ്ടം, അത് മാത്രമേ പറയൂ. രണ്ടാമത്തെ വരിയിൽ പറയുന്നത് ഗുണകർമ്മ വിഭാഗശ. ഈ 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ്. ഒരാള് എന്താണ്? ഒരു ബ്രാഹ്മണൻ, അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി എന്താണ്? വേദങ്ങൾ പഠിക്കുക, മറ്റുള്ളവരെ പഠിപ്പിക്കുക, ഇതൊക്കെയാണ്. ഒരു ക്ഷത്രിയന്റെ ഡ്യൂട്ടി രാജ്യത്തെ പ്രജകളെയും രാജ്യത്തെയൊക്കെ സംരക്ഷിക്കുക. ഒരു വൈശ്യന്റെ ഡ്യൂട്ടി എന്താണ്? കൃഷി, ഗോരക്ഷ, വാണിജ്യം, ഇതൊക്കെയാണ്. ശൂദ്രന്റേത് അദ്ദേഹം എന്താണ്? ഈ കൃഷിയിലൊക്കെ സഹായിക്കുക, മറ്റുള്ളവരെയൊക്കെ സഹായിക്കുക എന്നുള്ളതാണ്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ സൃഷ്ടിച്ചിട്ടുള്ളത്? ആ സാമൂഹ്യ വ്യവസ്ഥയിൽ നിലനിന്നു പോകാനും എല്ലാവർക്കും ഭഗവാനിൽ എത്തിച്ചേരാനും വേണ്ടിയിട്ടാണ്. നമ്മള് ഒരാളെ വൈശ്യനെ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ എന്താണ്? ആ വൈശ്യൻ ക്ഷത്രിയനെ, പിന്നെ ബ്രാഹ്മണനെ, അങ്ങനെ ആ ഒരു ചെയിനായിട്ട് അതെന്താണ്? എല്ലാവരിലും ഭഗവാന്റെ കാരുണ്യം എത്തും. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെ ആ 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ്. അപ്പൊ അതങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ എന്താണ്? അവര് ജന്മം കൊണ്ട് അങ്ങനെ ആയിട്ട് എന്താണ്? കർമ്മം കൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ അത് യഥാർത്ഥത്തിലുള്ളതല്ല. അതുകൊണ്ടാണ് പറയുന്നത് കലോ ശൂദ്ര സംഭവ. ഈ കലിയുഗത്തില് എല്ലാവരും ശൂദ്രന്മാരാണെന്ന് പറയും. അപ്പൊ നമുക്കെന്താണ്? ഭക്തിത സേവനങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്കും ഉയർന്നു വരാൻ പറ്റും. ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി പ്രഭുപാദരുടെ ഗുരു, അദ്ദേഹത്തെ സിംഹഗുരു എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം അന്നത്തെ കാലത്തൊക്കെ എന്താണ്? ഒരു സാധാരണ ആൾക്കാർക്കൊക്കെ അവർക്കൊക്കെ വേദങ്ങളും ഒക്കെ പറഞ്ഞു കൊടുക്കുകയും ജ്ഞാനമൊക്കെ പറഞ്ഞു കൊടുക്കുകയും അവർക്കൊക്കെ എന്താണ്? ബ്രാഹ്മണ ദീക്ഷ കൊടുക്കുകയും അവരൊക്കെ ബ്രാഹ്മണന്മാരായിട്ട് ഉയർത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രഭുപാദരും അത് തന്നെയാണ് ചെയ്തിട്ടുണ്ടായത്. പ്രഭുപാദര് അമേരിക്കയിലും മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ പോയിട്ട് അവർക്കൊക്കെ ഈ എല്ലാം ഭഗവത്ഗീത, ഭാഗവതം ഒക്കെ പറഞ്ഞു കൊടുത്ത് എല്ലാം പൂജാവിധികളൊക്കെ എല്ലാം പഠിപ്പിച്ചു കൊടുത്തിട്ട് അവരൊക്കെ ശുദ്ധ ഭക്തന്മാരാക്കിയിട്ട് അവർക്കൊക്കെ ബ്രാഹ്മണ ദീക്ഷയൊക്കെ കൊടുക്കുകയുണ്ടായി. അപ്പൊ അവര് ചെയ്യുന്ന കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഒരു ശൂദ്രനാണെങ്കിലും അദ്ദേഹം എന്താണ്? ഒക്കെ പഠിച്ചിട്ട് അങ്ങനെയുള്ള തലത്തിലാണുള്ളെങ്കിൽ അദ്ദേഹത്തെ എന്താണ്? അദ്ദേഹം ഒരു ബ്രാഹ്മണനാകാനുള്ള യോഗ്യത ഉണ്ട്, അല്ലെ? അപ്പൊ ഭഗവാനോട് പറഞ്ഞ ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണെന്ന് പറയുന്നു.
ഭഗവാനോട് പറയുന്നു അതിനെ ഇതൊക്കെ സൃഷ്ടിച്ചെങ്കിലും അതിന്റെ കർത്താവ് ഞാനല്ല എന്നറിയുക അല്ലെ. ഭഗവാൻ ഇതിൽ ഏതിലെങ്കിലും പെടുവോ? ഇല്ല അല്ലെ. ഭഗവാൻ എന്താണ്? ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹാനാദിരാതിർ ഗോവിന്ദ സർവകാരണകാരൻ. ഭഗവാൻ ഇതിനൊന്നും ഇതല്ല അല്ലെ. ഭഗവാനെ വൈശ്യനായിട്ടോ ബ്രാഹ്മണനായിട്ടോ എന്താണ് ക്ഷത്രിയനായിട്ടോ ശൂദ്രനായിട്ടോ ഒന്നും കണക്കാൻ പറ്റില്ല അല്ലെ. ഭഗവാൻ ഓരോരിക്കും അവതരിക്കുമ്പോ എന്താണ് അക്ഷത്രിയനായിട്ട് അവതരിച്ച എന്താണ്, അല്ലെങ്കിൽ എന്താണ് നേരത്തെ നന്ദമഹാരാജാവിന്റെ അടുത്ത് എന്താണ് അതൊരു നന്ദമഹാരാജാവ് വൈശ്യനാണ്. അപ്പൊ അങ്ങനെയല്ല, ഭഗവാന് ഇതൊന്നും ബാധകമല്ല അല്ലെ. നമുക്ക് ഈ ഭൗതിക ലോകത്തിലാണ് ഇതൊക്കെ എന്താണ് ത്രിഗുണങ്ങളും ഇതൊക്കെ, ഭഗവാൻ ഇതൊന്നും ബാധിക്കില്ല. അപ്പൊ 3 ഗുണങ്ങൾ അല്ലെ, അതാണ് സത്വഗുണം രജഗുണം തമോ ഗുണങ്ങളൊക്കെ. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പറഞ്ഞ എന്താണ് സത്വഗുണം എന്താണ് നല്ല കാര്യങ്ങൾ ദേവി ദേവന്മാരെ ആരാധിക്കുന്നതിനൊക്കെ അല്ലെ. രജഗുണം മറ്റുള്ള ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട്, പിന്നെ തമോ ഗുണം താഴ്ന്ന രീതിയിലുള്ള ആരാധന രീതി അതൊക്കെ. നമാ കർമാണി ലിബന്തി നമേ കർമ്മ ഫലേ സ്പൃഹ ഇതി മാംയോഭിജാനാദി കർമ്മബിർ ന ബദ്ധ്യതേ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് കർമ്മഫലക്ഷ്യമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുകയില്ല. അപ്പൊ ഭഗവാനോട് പറഞ്ഞു, എനിക്ക് കർമ്മങ്ങളൊന്നും ഇല്ല, എന്നെ ബാധിക്കില്ല, എനിക്ക് കർമ്മഫലത്തിൽ ഇച്ഛയുമില്ല. അപ്പൊ ആ സത്യം മനസ്സിലാക്കിയവരോ കർമ്മഫലങ്ങളാല് ബന്ധിക്കപ്പെടുകയില്ല. ഭഗവാന് കർമ്മങ്ങളൊന്നും ബാധിക്കില്ല, ഭഗവാന് കർമ്മഫലത്തിൽ ഇച്ഛയുമില്ല. ഇത് മനസ്സിലാക്കിയാല് അവരും കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുകയില്ല എന്ന് ഭഗവാനോട് പറഞ്ഞു. ഭഗവാൻ ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല അല്ലെ, ഭഗവാൻ അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ. നമുക്കറിയാം കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഭഗവാൻ ആ അർജുനന്റെ രഥത്തിന് നേരെ ഭീഷ്മ പിതാമഹൻ തുരിതര അസ്ത്രങ്ങൾ ചെയ്തപ്പോൾ എന്താണ് ആ ഭഗവാൻ തന്നെ ആ രഥത്തിന്റെ ചക്രമെടുത്ത് ഭീഷ്മ പിതാമഹന് നേരെ പാഞ്ഞെടുക്കുകയുണ്ടായി അല്ലെ. അപ്പോൾ അർജുനൻ എന്താണ് കാലിൽ പിടിച്ച് തടയുന്നുണ്ടായിരുന്നു അല്ലെ. ഭഗവാൻ പ്രതിജ്ഞ എടുത്തിട്ടുണ്ടായിരുന്നു കുരുക്ഷേത്ര യുദ്ധത്തിൽ ഞാൻ എന്താണ് ആയുധമെടുക്കില്ലെന്നല്ലേ. എന്നാൽ ആ ഭക്തനെ സംരക്ഷിക്കാനായിട്ട് ഭഗവാൻ ആയുധമെടുക്കുകയുണ്ടായി അല്ലെ. അതിന് പിന്നിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. ഭീഷ്മ പിതാമഹനും ഭഗവാന്റെ പ്രിയ ഭക്തനാണ്. ഭീഷ്മ പിതാമഹനും തലേ ദിവസം ഒരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ടായിരുന്നു, നാളെ ഞാൻ ശ്രീകൃഷ്ണനെ കൊണ്ട് ആയുധമെടുപ്പിക്കുമെന്ന് ഭീഷ്മ പിതാമഹനും ഒരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഭീഷ്മ പിതാമഹന്റെ ആ പ്രതിജ്ഞയും നിറവേറ്റാൻ വേണ്ടിയിട്ടാണ്. പിന്നെന്താണ് നമുക്കറിയാം, നേരത്തെ പറഞ്ഞു നന്ദ മഹാരാജാവിന് 9 ലക്ഷം പശുക്കളുണ്ട്. ആ 9 ലക്ഷം പശുക്കളെ എന്താണ് മേയ്ക്കാനൊക്കെ ആയിട്ട് ധാരാളം ഭടന്മാരും സഹായികളും ഒക്കെ ഉണ്ട്, ജോലിക്കാരൊക്കെ ഉണ്ട്. എന്നാൽ ഭഗവാനും കൃഷ്ണനും ബലരാമനും തന്നെ ആ കൂട്ടുകാരുടെ കൂടെ ഈ പശുക്കളൊക്കെ മേയ്ക്കാനായിട്ട് കൊണ്ടുപോകുന്നു. ഭഗവാൻ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, എന്നാലും ഭഗവാൻ അതൊക്കെ ചെയ്യും. അർജുനന്റെ പാർത്ഥസാരഥി അല്ലെ, ഭഗവാൻ അർജുനന്റെ തേരാളിയായി. ഇതിന്റെ ഒന്നും ആവശ്യമില്ല ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെ, എന്നാലും ഭഗവാൻ ചെയ്യുന്നു അതൊക്കെ. ഒരു ഗുരുവിനെ സ്വീകരിക്കേണ്ടതിനെ കുറിച്ച് പറയുന്നു. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിന. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കിയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. അപ്പോൾ എന്താണ് പറയുന്നത്? ഒരു ഗുരുവിനെ സമീപിച്ച് സത്യത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കണം എന്നാ പറയുന്നത് അല്ലെ. നേരത്തെ നമ്മൾ പഠിച്ചു, ഗുരു പരമ്പരയെ കുറിച്ചൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പോ ആ പരമ്പരയിൽ വരുന്ന ഗുരുക്കന്മാരെ നമ്മൾ സ്വീകരിക്കണം അല്ലെ. അവർക്ക് യഥാർത്ഥമായിട്ടുള്ള പരമസത്യത്തെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരാൻ സാധിക്കും അല്ലെ. ഭഗവാനെ കുറിച്ച് അറിയുന്നവർക്ക് ഒരു എന്താണ് ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരാൻ സാധിക്കുള്ളൂ അല്ലെ. അപ്പൊ അങ്ങനെ നമ്മൾ ആ പരമസത്യത്തെ കുറിച്ച് അറിയുന്നവരിൽ നിന്ന് അത് മനസ്സിലാക്കണം. അദ്ദേഹത്തിന് എന്താണ് ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരാൻ സാധിക്കും അല്ലെ. നമ്മുടെ നാരദമുനിയാണ് അനേകം ആൾക്കാർക്ക് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. മൃഗാരി, പിന്നെ എന്താണ് കാട്ടാളനായിട്ടുള്ള രത്നാകരൻ, പിന്നീട് വാൽമീകിയാവുകയുണ്ടായി അല്ലെ. പിന്നെ അങ്ങനെ ധ്രുവ മഹാരാജാവ്, ഭക്തപ്രഹ്ലാദൻ, അങ്ങനെ അനേകം ഭക്തന്മാർക്ക് അവർക്കൊക്കെ നാരദമുനിയിലൂടെ കിട്ടിയിട്ടുണ്ട് അല്ലെ. അങ്ങനെ എന്താണ് അങ്ങനെയുള്ള ഭഗവാന്റെ പ്രിയ ഭക്തന്മാരിൽ നിന്ന് നമ്മൾ അതൊക്കെ മനസ്സിലാക്കണം അല്ലെ. ഭഗവാൻ തന്നെ നമുക്ക് കാണിച്ചു തരുന്നതാണ് ഒരു ഗുരുവിനെ നമുക്ക് ആവശ്യമുണ്ടെന്ന്. ഭഗവാനെ നമുക്കറിയാം, സാന്ദീപനി മുനിയുടെ ആശ്രമത്തിൽ പോയിട്ട് 64 ദിവസം കൊണ്ട് 64 കലകൾ പഠിക്കുകയുണ്ടായി ഭഗവാൻ അല്ലെ. അപ്പൊ ഭഗവാൻ ആരാണ്? ഭഗവാൻ എല്ലാം അറിയാം. നമ്മൾ പഠിക്കും 15:15 പറയുന്നു, സർവസ്യചാഹം ഹൃദി സന്നിവിഷ്ടോ മത്ത സ്മൃതി ജ്ഞാനം അബോഹനം ച വേദേശ സർവൈരഹമേവ വേദ്യോ വേദാന്ത കൃത്വേദ വിദേവച. വേദങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് ഭഗവാനാണ്. വേദങ്ങളിലൂടെ അറിയേണ്ടതും ഭഗവാനാണ്. എല്ലാ വേദങ്ങളും അറിയുന്നതും ഭഗവാനാണ്.
ആ ഭഗവാൻ തന്നെയാണ് ഒരു ചെറിയ കുട്ടിയായിട്ട്, ഒന്നും അറിയാത്ത കുട്ടിയെ പോലെ അവിടെ സാന്ദീപനി മുനിയുടെ ആശ്രമത്തിൽ പോയിട്ട് എല്ലാ വിദ്യകളും പഠിക്കണ്ടായി അല്ലെ. ഭഗവാൻ കാണിച്ചു തരുന്നു നമുക്ക് ഒരു ഗുരുവിനെ ആവശ്യമാണ് അല്ലെ. നമുക്ക് ആ പരമസത്യത്തെ കുറിച്ചൊക്കെ മനസ്സിലാക്കിയിട്ട് നമുക്ക് മുന്നോട്ട് പോകണ്ടെങ്കിൽ ഒരു ഗുരു നമുക്കും ആവശ്യമാണ് അല്ലെ. അപ്പൊ നമ്മൾ അങ്ങനെയുള്ള ഒരു ഗുരുവിനെ സ്വീകരിക്കണം. ആ പരമ്പരയിൽ നിന്ന് വരുന്ന ഒരു ഗുരുവിനെ സ്വീകരിക്കണം. ഗുരുവിനെ സ്വീകരിക്കേണ്ടത് പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ചില ആൾക്കാരൊക്കെ നമ്മളൊക്കെ കൃഷ്ണാബോധത്തിൽ വരുന്നതിലൊക്കെ അറിയിച്ചു, എന്താണ് ഇതിന്റെ നടുവിൽ ഒരു ഗുരുവിന്റെ ആവശ്യം എന്താണ്? നമുക്ക് ഡയറക്റ്റ് ഭഗവാന്റെ അടുത്ത് പോയാൽ ഇല്ല, നമുക്ക് അതിനുള്ള ക്വാളിഫിക്കേഷൻ ഇല്ല, നമുക്ക് അതിനുള്ള യോഗ്യത ഇല്ല. അതുകൊണ്ട് ഒരു ഗുരുവിലൂടെ നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ സാധിക്കും. അപ്പൊ ഒരിക്കലും നമ്മുടെ ജഗന്നാഥപുരിയിൽ ഒരിക്കലും ഗുരുനാനാക്ക്, സിഖ് ഗുരുനാനാക്ക് ഒരിക്കല് ജഗന്നാഥപുരി ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടുന്ന് ഭഗവാന്റെ മുന്നിൽ നിന്നിട്ട് അദ്ദേഹത്തിന്റെ ഗുരുവിനെ കുറിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ ഗുരുവിനെ കീർത്തിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ പൂജാരിമാരൊക്കെ കാണുകയുണ്ടായി. അവർ പറഞ്ഞു, ഇദ്ദേഹം എന്താ ചെയ്യുന്നത് എന്ന് പറയുകയുണ്ടായി. പൂജാരിമാർ പുറത്തു പോയി നോക്കിയോടോ, ആ ഗുരുനാനാക്കിന്റെ ശിഷ്യന്മാര് ഗുരുനാനാക്കിനെ പ്രകീർത്തിക്കുന്നു. അപ്പൊ അവര് പറഞ്ഞു, ഇതെന്താണ്? എല്ലാവരും ഒരാള് അവരെ ഗുരുവിനെ പ്രകീർത്തിക്കുന്നു, മറ്റേയാള് ഈ ഗുരുനാനാക്കിനെ പ്രകീർത്തിക്കുന്നു. അപ്പൊ അങ്ങനെ അവർക്ക് മനസ്സിലായി. അവരെ എന്നിട്ട് അവസാനം ഗുരുനാനാക്ക് പുറത്തേക്ക് വന്നപ്പോൾ ചോദിച്ചു, നിങ്ങള് ആ ഭഗവാന്റെ അടുത്ത് പോയിട്ട് നിങ്ങളെ ഗുരുവിനെയാണല്ലോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് എന്നങ്ങനെ ചോദിക്കുകയുണ്ടായി. അപ്പൊ അദ്ദേഹം ഒരു ഉദാഹരണം കാണിച്ചു കൊടുക്കുകയുണ്ടായി. അവിടെ പ്രസാദമൊക്കെ ഉണ്ടാക്കാൻ വിറക് ഇങ്ങനെ കത്തിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അത് കാണിച്ചു കൊടുത്തിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് ഈ തീയെ കയ്യിലെടുക്കാൻ സാധിക്കുമോ എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പൊ അവര് പറഞ്ഞു, തീനെ കയ്യിലെടുക്കാനോ? എന്താ നിങ്ങൾ ഈ പറയുന്നത്? തീനെ കയ്യിലെടുക്കാൻ എങ്ങനെ സാധിക്കുമോ എന്ന് പറയുകയുണ്ടായി. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു, അവിടുന്ന് ഒരു മരക്കഷ്ണം എടുത്ത് വിറക് എടുത്തിട്ട് ആ തീയിലേക്ക് വെച്ചിട്ട് അതിൽ തീയെ എടുത്തിട്ട് കയ്യിലെടുത്ത് കാണിച്ചു കൊടുത്തു. ഇപ്പോഴൊന്നും ചോദിക്കണ്ടേ. അപ്പൊ നമുക്കെന്താണ്, നമുക്ക് നേരിട്ട് ഭഗവാനെ സമീപിക്കാനുള്ള യോഗ്യത നമുക്കില്ല. എന്നാല് നമുക്കൊരു ഗുരുവിലൂടെ ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ സാധിക്കും. അപ്പൊ എന്താണ് നമ്മൾ ശാസ്ത്രത്തിൽ പറയുന്നത്, ബ്രഹ്മാണ്ഡേ ബ്രഹ്മദേക്കോൻ ഭാഗ്യവാൻ ജീവ് ഗുരു കൃഷ്ണ പ്രസാദേ ഭക്തിലതാവിജി. ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം ഉണ്ടാകുമ്പോൾ നമുക്ക് ഒരു ഭക്തി നമുക്ക് ലഭിക്കുന്നു. അനേകം ജന്മങ്ങൾ നമ്മൾ ബ്രഹ്മാണ്ഡം മുഴുവൻ കറങ്ങി തിരിച്ചതിന് ശേഷമാണ് നമുക്ക് ആ കൃഷ്ണ ഭക്തി ലഭിക്കുന്നത്. മൃഗാരിക്ക് നാരദമുനിയിൽ നിന്ന് നാരദമുനി മൃഗാരിയെ കുറിച്ച് സ്പീഡിൽ പറഞ്ഞിട്ട് പോവാൻ സമയമായിപ്പോയി. മൃഗാരി എന്താണ്, എല്ലാ മൃഗങ്ങളെയും പകുതി കൊന്നിട്ട് അതില് ആനന്ദം കണ്ടെത്തുന്നതായിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്നാണ് ഇത് പഠിച്ചിരുന്നത്. അങ്ങനെ ഒരിക്കലും നാരദമുനി കാണുകയുണ്ടായി. നാരദമുനി അദ്ദേഹത്തിന് കുറെ ഉപദേശങ്ങളൊക്കെ കൊടുത്തു. അദ്ദേഹത്തിന് അവിടെ ഒരു എന്താണ്, തുളസിക്ക് സേവ ചെയ്യാൻ പറയുകയുണ്ടായി. തുളസിയെ പ്രദക്ഷിണം വെക്കുകയും അതിന് ജലം നൽകുകയും അങ്ങനെ പ്രദക്ഷിണം വെക്കുകയൊക്കെ ചെയ്യാൻ പറഞ്ഞു. അദ്ദേഹത്തിന് നാമം ജപിക്കാൻ തന്നെ അറിയില്ലായിരുന്നു. അപ്പൊ അങ്ങനെ ആ സേവയൊക്കെ ചെയ്തിട്ട് പിന്നീട് അദ്ദേഹം എന്താണ്, നാരദമുനിയുടെ ഉപദേശങ്ങളൊക്കെ കേട്ടിട്ട് അദ്ദേഹം പിന്നീട് മാറുകയുണ്ടായി. പിന്നീട് ഒരിക്കലും നാരദമുനിയും അങ്കിരമുനിയും അദ്ദേഹത്തെ സന്ദർശിക്കാൻ വരുന്ന അവസരത്തിൽ അദ്ദേഹം അവിടെ നമസ്കരിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അവിടെ കുറെ ഉറുമ്പുകളെയൊക്കെ കണ്ട്, ചെറിയ ചെറിയ ജീവികളെയൊക്കെ. അപ്പൊ ആ തുണി കൊണ്ട് അതിനെയൊക്കെ മാറ്റിയിട്ട് അവിടെ കിടന്ന് നമസ്കരിക്കുന്നുണ്ടായി. ഒരു മൃഗങ്ങളെ പകുതി കൊന്നിട്ട് ആസ്വദിച്ചിരുന്ന ആ ഒരു തമോ ഗുണത്തിലുള്ള ഒരു വ്യക്തി നാരദമുനിയുടെ ശുദ്ധ ഭക്തന്റെ അസോസിയേഷൻ കൊണ്ട് ആ ഒരു ശുദ്ധ ഭക്തനായി മാറുകയുണ്ടായി, ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത രീതിയിലേക്ക്. അങ്ങനെ അനേകം പേർക്ക് നാരദമുനിയിലൂടെ ഭഗവാൻ ലഭിച്ചിട്ടുണ്ട്. അജ്ഞശ്രദ്ധാനശ്ച സംശയാത്മാ വിനശ്യതി ന്യായം ലോകോസ്തിന പരോ ന സുഖം സംശയാത്മന. ധർമ്മശാസ്ത്രങ്ങളെ സംശയാദൃഷ്ടി അപേക്ഷിക്കുന്ന ആജ്ഞരും സംശയാലുവായ ജീവൻ ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭിക്കില്ല. നമ്മൾ ധർമ്മശാസ്ത്രങ്ങളെ ഒരിക്കലും സംശയാദൃഷ്ടി വീക്ഷിക്കരുത് എന്ന് ഭഗവാനിവിടെ പറയുന്നു. അങ്ങനെയുള്ളവർക്ക് ഈശ്വരാവബോധം ലഭിക്കില്ല, അവർ അധപ്പതിക്കും. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭിക്കില്ല എന്ന് പറയുന്നത്. നമ്മളപ്പോൾ ഈ ശാസ്ത്രങ്ങളിലൊക്കെ വിശ്വാസം ഉണ്ടായിരിക്കണം അല്ലെ. നമ്മൾ കുറെ കാര്യങ്ങൾ പഠിക്കുന്നു, സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ കുറെ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട് അല്ലെ. ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം, ഇതൊക്കെ നടന്നിട്ടുണ്ടല്ലേ. ഇതൊക്കെ നമ്മൾ ശാസ്ത്രങ്ങളിൽ പഠിക്കുന്നുണ്ട്, ഹിസ്റ്ററി പഠിക്കുന്നല്ലേ. അതിലൊക്കെ നമ്മൾ വിശ്വസിക്കുന്നു അല്ലെ. അതൊക്കെ നമ്മൾ പരീക്ഷയിൽ ഇരുന്ന് നമ്മൾ പാസ്സാകുന്നു. എന്നാലും നമ്മൾ കുരുക്ഷേത്ര യുദ്ധം നടന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ അതിനെയൊക്കെ ഡൗട്ട് ചെയ്യുന്നല്ലേ. എനിക്ക് തന്നെ അനുഭവം ഉണ്ടായിരുന്നു. നമ്മൾ ഗീതാ ജയന്തിക്ക് ഭഗവത്ഗീതയൊക്കെ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കോളേജിൽ പോയിണ്ടായി.
അപ്പോൾ അവിടുന്ന് കുറെ ആൾക്കാർ അതിന്റെ പ്രിൻസിപ്പിളൊക്കെ നമ്മുടെ ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുകയുണ്ടായി. അപ്പൊ അവരൊക്കെ കുറെ ആൾക്കാർ വാങ്ങിക്കുകയുണ്ടായി. അപ്പൊ കുറച്ച് ആൾക്കാർ എന്താണ് ഇതിലൊന്നും വിശ്വാസമില്ലാത്ത ആൾക്കാരുണ്ടായിരുന്നു. ഒരു ടീച്ചർ പറയുകയുണ്ടായി, ഇതൊക്കെ കുരുക്ഷേത്ര യുദ്ധം ഇത് നടന്നു, ഇതൊക്കെ എന്താണ് വെറുതെ പറയുന്നതല്ലേ, ഇതിലൊക്കെ എവിടെ തെളിവുള്ള, ഇതൊക്കെ നിങ്ങൾ എഴുതി വെച്ചെന്ന് പറയുന്നല്ലേ എന്നൊക്കെ പറഞ്ഞു. നമ്മൾ പറഞ്ഞല്ലേ കുരുക്ഷേത്രം ആ യുദ്ധം നടന്ന സ്ഥലം ഇപ്പോഴും അവിടെയുണ്ട്, അതൊക്കെ നമുക്ക് ഇപ്പോഴും പോയാൽ കാണാൻ സാധിക്കും. അപ്പൊ അതൊക്കെ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അപ്പോ അങ്ങനെ കുറെ കാര്യങ്ങൾ പറയുകയുണ്ടായി. അപ്പൊ അത് അവരോട് ചോദിച്ചു, നിങ്ങൾ ഏത് വിഷയമാണ് പഠിപ്പിക്കുന്നത്? അപ്പൊ അവര് ഹിസ്റ്ററി തന്നെയാ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ എന്റെ കൂടെയുള്ള സുഹൃത്ത് ചോദിച്ചു, നിങ്ങൾ ഈ ഇതൊക്കെ കണ്ട കാര്യങ്ങളാണോ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്? ഒന്നാം ലോകമഹായുദ്ധം, രണ്ടാം ലോകമഹായുദ്ധം, എന്താണ് അങ്ങനെ കുറെ കാര്യങ്ങൾ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നു. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ള കാര്യങ്ങളാണോ? ഇതൊക്കെ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയല്ലേ? ഇത് വിശ്വസിക്കാമെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്നത് വിശ്വസിക്കാതെ? അപ്പൊ അങ്ങനെയാണ് നമ്മുടെ എന്താണ് കലിയുഗത്തിലെ അങ്ങനെയാണ്. അവർക്കൊന്നും ഇതിൽ വിശ്വാസം ഉണ്ടാവില്ല, മറ്റുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് വിശ്വസിക്കും. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നു, അങ്ങനെയുള്ളവരൊക്കെ അധപ്പതിക്കുന്നു, അവർക്ക് ഈശ്വരാബോധം ലഭിക്കില്ലെന്ന്. യോഗ സന്യസ്ത കർമാണാം ജ്ഞാന സംഛിന്ന സംശയം ആത്മബന്ധന കർമാണി നിബന്ധി ധനഞ്ജയ. അല്ലെ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളൊക്കെ നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. തസ്മാദജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാനസീനാത്മന ചിത്തൈനം സംശയം യോഗാമത്തിഷ്ടോത്തിഷ്ട ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ടറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കു ഭാരത, യുദ്ധം ചെയ്യും. ഭഗവാൻ കുറെ ഉപദേശങ്ങളൊക്കെ കൊടുത്തു അല്ലെ. എന്നിട്ട് പറയുന്നു, അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായ സംശയങ്ങളൊക്കെ ഈ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ടറുത്തിട്ട് യോഗനിഷ്ഠനായി എഴുന്നേറ്റിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.